CITCയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ +1 സുവോളജിയിലെ ഏതാണ്ട് എല്ലാ ചാപ്റ്ററുകളും കംപ്ലീറ്റ് ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങളുടെ കയ്യിലുണ്ടാകും. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് കാണുക. നമുക്കറിയാം, നമ്മുടെ എക്സാം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സെപ്റ്റംബർ 6-ാം തീയതി തന്നെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ നമുക്ക് ആ പഠിച്ച ചാപ്റ്ററുകളിൽ നിന്ന് എത്രത്തോളം ക്വസ്റ്റ്യനുകൾ നമുക്ക് പരീക്ഷയ്ക്ക് വരാം, എത്രത്തോളം ക്വസ്റ്റ്യനുകൾ നമുക്ക് ഫേസ് ചെയ്യാം എന്നതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് നമുക്കിനിയുള്ള ചുരുങ്ങിയ സമയങ്ങളിൽ കൊണ്ട് നടക്കേണ്ടത്. ഇന്ന് നമ്മൾ സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽസ് എന്ന് പറയുന്ന സുവോളജിയിലെ 3rd ചാപ്റ്ററിൻ്റെ റിവിഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ കണ്ട ഭാഗങ്ങളിൽ നിന്നും നമുക്ക് പരീക്ഷയ്ക്ക് ഏതെല്ലാം തരത്തിലുള്ള ചോദ്യങ്ങൾ, മാക്സിമം എത്ര ചോദ്യങ്ങൾ ആ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്തലാണ് നമ്മുടെ ഈ റിവിഷൻ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ റിവിഷൻ ക്ലാസ് കാണുന്നത് കൂടാതെ നേരത്തെ പഠിപ്പിച്ച ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ റിപ്പീറ്റായി കാണുകയും അതോടൊപ്പം തന്നെ ഈ റിവിഷൻ ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പരിചയപ്പെടുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ ചാപ്റ്ററിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുമുള്ള മുഴുവൻ മാർക്കും വാങ്ങാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിവിഷൻ ക്ലാസ്സുകൾ ഇത്തിരി പോലും മിസ്സാക്കാതെ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. കാലം ആവശ്യപ്പെടുന്നത് നൽകണം, കാലത്തിനൊപ്പം സഞ്ചരിക്കണം. CITC ക്ലാസ് റൂം ലേണിംഗ് ആപ്പ് നിങ്ങൾക്കൊപ്പം കാലത്തിനൊപ്പം. കേരള സിലബസിലെ 8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾക്ക് ഓൺലൈൻ ഓഫ്ലൈൻ ഇന്ററാക്റ്റീവ് ക്ലാസുകളിലൂടെ സംശയരഹിത പഠനവും മികച്ച വിജയവും ഉറപ്പാക്കുന്നു. ഇനി പഠന പൂർണ്ണത, സംതൃപ്ത പഠനം, മികവുറ്റ വിജയം. ഇപ്പോൾ തന്നെ CITC ക്ലാസ് റൂം പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ, രജിസ്റ്റർ ചെയ്യൂ. ഇനി മുതൽ A+ അല്ല, ഫുൾ മാർക്കും നേടാം. സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽസ് എന്ന ചാപ്റ്ററിൽ നമുക്കറിയാം, ഫോക്കസ്ഡ് ഏരിയയ്ക്കകത്ത് ആ ചാപ്റ്ററിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ ചാപ്റ്ററിനെ നമുക്ക് 2 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്താൽ അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ടിഷ്യൂസിനെ കുറിച്ചുള്ള ഒരു പാർട്ടാണ് പഠിക്കുക. അപ്പോൾ എന്താണ് ടിഷ്യൂസ് എന്നും ടിഷ്യൂസിൻ്റെ ക്ലാസിഫിക്കേഷൻ, 4 തരം ടിഷ്യൂസ് ഉണ്ടെന്നും ആ 4 ടൈപ്പ് ടിഷ്യൂസിനെ വീണ്ടും സബ് ഡിവൈഡ് ചെയ്തേക്കുന്ന കാര്യങ്ങളും അതിൻ്റെ ചിത്രങ്ങളും അതിൻ്റെ എക്സാമ്പിളുകളും ഫംഗ്ഷനും ഒക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു പോയതാണ്. നമുക്കറിയാം 4 ടൈപ്പാണ് ആനിമൽ ടിഷ്യൂസ് ഉള്ളത്: എപ്പിത്തീലിയൽ ടിഷ്യൂ, കണക്റ്റീവ് ടിഷ്യൂ, മസ്കുലാർ ടിഷ്യൂ, ന്യൂറൽ ടിഷ്യൂ. എപ്പിത്തീലിയൽ ടിഷ്യൂവിനെ വീണ്ടും 2ആയി ക്ലാസിഫൈ ചെയ്യാം: സിമ്പിൾ എപ്പിത്തീലിയം, കോമ്പൗണ്ട് എപ്പിത്തീലിയം. സിമ്പിൾ എപ്പിത്തീലിയത്തിൽ തന്നെ വീണ്ടും നമ്മൾ 3ആയിട്ട് ക്ലാസിഫൈ ചെയ്തു: സ്ക്വാമസ് എപ്പിത്തീലിയം, ക്യൂബോയിഡൽ എപ്പിത്തീലിയം, കൊളുംനാർ എപ്പിത്തീലിയം. അതോടൊപ്പം തന്നെ ചില മോഡിഫിക്കേഷൻസിൻ്റെ ഭാഗമായിട്ടുള്ള 2 എണ്ണം കൂടിയുണ്ട്: ഗ്ലാനുലാർ എപ്പിത്തീലിയവും സീലിയേറ്റഡ് എപ്പിത്തീലിയം. അങ്ങനെ മൊത്തം 5 സിമ്പിൾ എപ്പിത്തീലിയമായിട്ടാണ് നമ്മൾ പറയുക. 3 എണ്ണമാണുള്ളത്, 2 എണ്ണം മോഡിഫിക്കേഷനാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ളത് കണക്റ്റീവ് ടിഷ്യൂ ആണ്. കണക്റ്റീവ് ടിഷ്യൂവിനെ നമുക്ക് 3ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം: ലൂസ് കണക്റ്റീവ് ടിഷ്യൂ ഉണ്ട്, ഡെൻസ് കണക്റ്റീവ് ടിഷ്യൂ ഉണ്ട്, സ്പെഷ്യലൈസ്ഡ് കണക്റ്റീവ് ടിഷ്യൂ ഉണ്ട്. അതിൽ ലൂസ് കണക്റ്റീവ് ടിഷ്യൂവിൽ വരുന്നതാണ് ഓൾറെഡി നമ്മൾ പഠിച്ചു പോയ ഏരിയോളാർ ടിഷ്യൂ, അഡിപ്പോസ് ടിഷ്യൂ. ഡെൻസ് കണക്റ്റീവ് ടിഷ്യൂവിലേക്ക് വരുമ്പോൾ അതിനെ വീണ്ടും 2ആയി ക്ലാസിഫൈ ചെയ്യാം: ഡെൻസ് റെഗുലർ കണക്റ്റീവ് ടിഷ്യൂ ഉണ്ട്, ഡെൻസ് ഇറഗുലർ കണക്റ്റീവ് ടിഷ്യൂ ഉണ്ട്. ഡെൻസ് റെഗുലർ കണക്റ്റീവ് ടിഷ്യൂവിൽ വരുന്നതാണ് ലിഗമെൻറ്റും ടെൻഡനും. അതുപോലെ തന്നെ സ്പെഷ്യലൈസ്ഡ് കണക്റ്റീവ് ടിഷ്യൂ മൂന്നാമതായിട്ടുള്ളതിനകത്ത് വരുന്നതാണ് ബോണ്, കാർട്ടിലേജ്, ബ്ലഡ് തുടങ്ങിയവ. മൂന്നാമതായിട്ട് മസ്കുലാർ ടിഷ്യൂ ആണ്. മസ്കുലാർ ടിഷ്യൂവിനെ 3ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം: സ്കെലിറ്റൽ മസിലുണ്ട്, സ്മൂത്ത് മസിലുണ്ട്, കാർഡിയാക് മസിലുണ്ട്. ഇതിന് അവസാനമായിട്ട് ന്യൂറൽ ടിഷ്യൂ അഥവാ നെർവസ് ടിഷ്യൂ ആണ്. ഇത്രയുമാണ് ടിഷ്യൂസുമായി ബന്ധപ്പെട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ടിഷ്യൂസിനകത്ത് സെല്ലുകൾ തമ്മിൽ കൂടിച്ചേരുന്ന ജംഗ്ഷനെ സെൽ ജംഗ്ഷൻ എന്ന് വിളിക്കാറുണ്ട്. പ്രധാനമായിട്ടും 3 തരം സെൽ ജംഗ്ഷൻ ഉണ്ട്. ഒന്നാമതായിട്ട് ടൈറ്റ് ജംഗ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ അഡ്ഹറിങ് ജംഗ്ഷൻ ഉണ്ട്, മൂന്നാമതായിട്ട് ഗ്യാപ്പ് ജംഗ്ഷൻ ഉണ്ട്. ഇങ്ങനെ 3 തരം സെൽ ജംഗ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ചാപ്റ്ററിൻ്റെ 1ാമത്തെ സെക്ഷനായിട്ടുള്ളത്. ദെൻ 2ാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോക്രോച്ച് എന്ന് പറയുന്ന ഓർഗാനിസത്തിൻ്റെ മോർഫോളജിയും അനാട്ടമിയുമാണ്. കോക്രോച്ചിൻ്റെ എക്സ്റ്റേണൽ ക്യാരക്ടേഴ്സായ മോർഫോളജിയെക്കുറിച്ചും അതുപോലെ അനാട്ടമിയാണ് പഠിക്കേണ്ടത്. അതിൽ മോർഫോളജിക്കകത്ത് നമ്മൾ അതിൻ്റെ എക്സ്റ്റേണൽ സ്ട്രക്ചറുകളും അതുപോലെ തന്നെ അതിൻ്റെ മൗത്ത് പാർട്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനാട്ടമിയിലേക്ക് വരുമ്പോൾ അവിടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, സർക്കുലേറ്ററി സിസ്റ്റം, റെസ്പിറേറ്ററി സിസ്റ്റം, എക്സ്ക്രീറ്ററി സിസ്റ്റം, നെർവസ് സിസ്റ്റം, റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, ഇത്രയും സിസ്റ്റങ്ങൾ അവിടെ നമ്മൾ അതിൻ്റെ അനാട്ടമിയിൽ പഠിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ടോട്ടലി ഈ ചാപ്റ്റർ നമുക്ക് പഠിക്കാനുള്ളത്. ഫോക്കസ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് കുറേ ടോപ്പിക്കുകൾ ഒഴിവാക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫോക്കസ്ഡ് ഏരിയ സെലക്ട് ചെയ്യുന്ന കുറച്ച് ഭാഗമുണ്ട്. അതാണ് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പഠിക്കേണ്ടത്. അതിനുശേഷം ബാക്കിയുള്ള ഭാഗത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ നോക്കി വെക്കണം. ഓക്കെ, ഫോക്കസ്ഡ് ഏരിയ പ്രകാരം നമുക്ക് ഇതിനകത്ത് ടിഷ്യൂസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ സിമ്പിൾ എപ്പിത്തീലിയൽ ടിഷ്യൂസിലെ സിമ്പിൾ എപ്പിത്തീലിയത്തിലെ സ്ക്വാമസ്, ക്യൂബോയിഡിൽ, കൊളുംനാർ, ഇത് 3മാണ് ഫോക്കസ്ഡ് ഏരിയ പ്രകാരം പഠിക്കാൻ പറയുന്നത്.
അതുപോലെ കണക്റ്റീവ് ടിഷ്യൂലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞ ലൂസ് കണക്റ്റീവ് ടിഷ്യൂവിലെ ഏരിയോളാർ ടിഷ്യൂ, അഡിപ്പോസ് ടിഷ്യൂ, ഡെൻസ് റെഗുലർ കണക്റ്റീവ് ടിഷ്യൂവിലെ ടെൻഡൻ, ലിഗമെൻറ്റ്, ഈ 4 എണ്ണമാണ് കണക്റ്റീവ് ടിഷ്യൂവുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ മസ്കുലാർ ടിഷ്യൂവിലേക്ക് വരുമ്പോൾ സ്മൂത്ത് മസിൽ, സ്കെലറ്റൽ മസിൽ, കാർഡിയാക് മസിൽ, 3 മസിലുകളെക്കുറിച്ചുള്ള പോയിന്റുകൾ പഠിച്ചു വെക്കണം. ന്യൂറൽ ടിഷ്യൂവിലേക്ക് വരുമ്പോൾ ന്യൂറോൺസും അതുപോലെ തന്നെ അതിനകത്തുള്ള ന്യൂറോഗ്ലിയൽ സെല്ലും, ഈ 2 സെല്ലുകളുമായി ബന്ധപ്പെട്ട കാര്യം ജസ്റ്റ് അറിഞ്ഞിരിക്കണം. ദെൻ സെൽ ജംഗ്ഷൻ, 3 സെൽ ജംഗ്ഷനും ഫോക്കസ് തിയറിക്കകത്ത് പരാമർശിക്കുന്നുണ്ട്, അത് 3 പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ കോക്രോച്ചിൻ്റെ മോർഫോളജി അനാട്ടമിക്കകത്ത് മോർഫോളജി എന്ന് പറയുന്ന ടോപ്പിക്കിൽ മൗത്ത് പാർട്സ് എന്ന് പറയുന്ന നമ്മൾ പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, അപ്പർ ലിപ്പ്, ലോവർ ലിപ്പ്, ലേബ്രം, ലേബിയം, അതുപോലെ ഹൈപ്പോഫാരിങ്സ് എന്ന് പറയുന്ന ടങ്, അതുപോലെ എ പെയർ ഓഫ് മാൻഡിബിൾ, മാക്സില എന്നൊക്കെ പറയുന്ന ആ മൗത്ത് പാർട്സിൻ്റെ ഭാഗം ഫോക്കസ് തിയറിക്കകത്ത് പ്രത്യേകം പറയുന്നതാണ്. അത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ അനാട്ടമിക്കകത്ത് നമ്മൾ കുറേ ഓർഗൻ സിസ്റ്റങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഫോക്കസ്ഡ് ഏരിയ ബേസിൽ കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പഠിക്കേണ്ടത് 1 ഡൈജസ്റ്റീവ് സിസ്റ്റവും 2 നെർവസ് സിസ്റ്റവുമാണ്. ഈ 2 സിസ്റ്റം പഠിച്ചപ്പോൾ നമ്മൾ കുറേ സിസ്റ്റങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഫോക്കസ്ഡ് ഏരിയ പ്രകാരം ഡൈജസ്റ്റീവ് സിസ്റ്റം ഓഫ് കോക്രോച്ചും നെർവസ് സിസ്റ്റവുമാണ് കൂടുതലായിട്ട് ഊന്നൽ കൊടുത്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഊന്നൽ കൊടുത്തുകൊണ്ട് പഠിക്കേണ്ട കാര്യങ്ങൾ കൂടുതൽ സ്പെസിഫൈ ചെയ്ത് പഠിക്കുകയും അതിന് പുറത്തുള്ള കാര്യങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനമായിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ പ്രത്യേകമായി പഠിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ റിവിഷൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ ഫോക്കസ്ഡ് ഏരിയയ്ക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഫോക്കസ്ഡ് ഏരിയയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുകയുമാണ് നമ്മൾ ഈ റിവിഷനിൽ ചെയ്യാൻ പോകുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ചാപ്റ്ററിൻ്റെ 1ാമത്തെ സെക്ഷനായിട്ടുള്ള ടിഷ്യൂസുമായി ബന്ധപ്പെട്ട് അതുപോലെ സെൽ ജംഗ്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് 1ാമത്തെ ചോദ്യത്തിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ചോദ്യം ടിഷ്യൂസുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യമാണ്. ചോദ്യം ഇതാണ്: എ ബി സി 3 കോളമായിട്ട് തരുന്നു. എന്നിട്ട് എയിലും ബിയിലും സിയിലും പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചേക്കുക. നമുക്കറിയാം ഇവിടെ എ കോളത്തിൽ സ്ക്വാമസ് എപ്പിത്തീലിയമാണിത്, അഡിപ്പോസ് ടിഷ്യൂ ആണ്, കാർഡിയാക് മസിലാണ്, ന്യൂറോണാണ്. ഇത്രയും ടിഷ്യൂസുമായി ബന്ധപ്പെട്ട അതിൻ്റെ പേരുകളാണ് കൊടുത്തേക്കുന്നത്. ബി കോളത്തിൽ അതുമായി ബന്ധപ്പെട്ട ക്യാരക്ടേഴ്സാണ്: ഇൻ്റർകാലേറ്റഡ് ഡിസ്ക് ഉണ്ട്, ഡെൻഡ്രൈറ്റ്സ്, ബിനീത്ത് സ്കിൻ, ഫ്ലാറ്റൻഡ് സെൽ. അപ്പോൾ ആ ടിഷ്യൂസുമായി ബന്ധപ്പെട്ട ക്യാരക്ടേഴ്സാണ്. മൂന്നാമതായിട്ട് ഏതാണ്ട് അതിൻ്റെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടൊരു കോളമാണ് ഫാറ്റ് സ്റ്റോറേജ്, ഡിഫ്യൂഷൻ ഓഫ് ഗ്യാസ്, ഇമ്പൾസ് ട്രാൻസ്മിഷനുമായി ബന്ധപ്പെട്ട് ഹാർട്ട് ബീറ്റ്. ഇത്രയും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ടിഷ്യൂസ് എന്ന് പറയുന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫോക്കസ്ഡ് ഏരിയ ബേസിൽ പഠിച്ച ആളുകൾക്ക് സിമ്പിളായിട്ട് ഒരു 2 മാർക്ക് വാങ്ങാൻ കഴിയുന്ന ക്വസ്റ്റ്യനാണ് ഈ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഒന്നാമതായിട്ട് സ്ക്വാമസ് എപ്പിത്തീലിയമാണ് കൊടുത്തേക്കുന്നത്. നമുക്കറിയാം സ്ക്വാമസ് എപ്പിത്തീലിയം എന്ന് പറയുമ്പോഴേ നമുക്കറിയാവുന്നൊരു ക്യാരക്ടറാണ്, തിൻ ആണ്,
ഫ്ലാറ്റൻഡ് സെൽസ് ആണ് എന്ന് പഠിച്ച കാര്യം. അപ്പോൾ സ്ക്വാമസ് എപ്പിത്തീലിയത്തെ നമുക്ക് ഫ്ലാറ്റൻഡ് സെൽസുമായിട്ട് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ സ്ക്വാമസ് എപ്പിത്തീലിയം വളരെ ഫ്ലാറ്റ് ആണ്, തിൻ ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫംഗ്ഷൻ നമ്മൾ പഠിച്ചതാണ്. ഗ്യാസ് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ഡിഫ്യൂഷൻ ഓഫ് ഗ്യാസ് പോലെയുള്ള ഫംഗ്ഷൻസ് ആണ് അതിന് നിർവഹിക്കാനുള്ളതെന്ന് പഠിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഫ്ലാറ്റൻഡ് സെൽസിനെ ആരുമായിട്ട് കണക്ട് ചെയ്യാം, ഡിഫ്യൂഷൻ ഓഫ് ഗ്യാസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ രണ്ടാമത്തേതാണ് അഡിപ്പോസ് ടിഷ്യൂ ആണ്. അഡിപ്പോസ് ടിഷ്യൂ, ഏരിയോളാർ ടിഷ്യൂ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടിഷ്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചു പോയതാണ്. അഡിപ്പോസ് ടിഷ്യൂവിൻ്റെ ക്യാരക്ടർ നമുക്കറിയാം, അത് സ്കിന്നിൻ്റെ തൊട്ട് താഴെയാണ് കാണപ്പെടുക. അപ്പോൾ ബിനീത്ത് ദ സ്കിന്നാണ് അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുക. ഏരിയോളാർ ടിഷ്യൂ ആണ് ചോദിക്കുന്നതെങ്കിലും എന്ത് തന്നെയാണ്, ബിനീത്ത് ദ സ്കിന്നാണ്. അപ്പോൾ രണ്ടിൻ്റെയും ലൊക്കേഷൻ സ്കിന്നിൻ്റെ താഴെ തന്നെയാണ്. ദെൻ അതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അധികമായിട്ട് വരുന്ന ഫാറ്റിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ടിഷ്യൂ ആണെന്ത്, അഡിപ്പോസ് ടിഷ്യൂ. അപ്പോൾ ഫാറ്റ് സ്റ്റോറേജ് ആണ് അതിൻ്റെ ഫംഗ്ഷനായിട്ട് പറയുക. ഇവിടെ അഡിപ്പോസ് ടിഷ്യൂവിന് പകരം ഏരിയോളാർ ടിഷ്യൂ ആണെങ്കിൽ ഇവിടെ ബിനീത്ത് ദ സ്കിൻ തന്നെ. അതുപോലെ അതിൻ്റെ ഫംഗ്ഷൻ പറയുമ്പോൾ നമ്മൾ എന്ത് പറയും, ഇറ്റ് ആക്ട് ആസ് എ സപ്പോർട്ടിംഗ് ഫ്രെയിംവർക്ക് എന്നാണ് ഏരിയോളാർ ടിഷ്യൂവിൻ്റെ കാര്യത്തിൽ വരിക. അഡിപ്പോസ് ടിഷ്യൂ ആകുമ്പോൾ എന്താണ്, ഫാറ്റ് സ്റ്റോറേജ് ആണെന്ന് അർത്ഥം. മനസ്സിലാവുന്നുണ്ടല്ലോ. അതുപോലെ മൂന്നാമതായിട്ട് കാർഡിയാക് മസിലാണ്. കാർഡിയാക് മസിലുമായിട്ട് കണക്ട് ചെയ്യാവുന്ന ക്യാരക്ടറാണ് നമുക്കറിയാം ഇന്റർകാലേറ്റഡ് ഡിസ്ക്. ഇന്റർകാലേറ്റഡ് ഡിസ്ക് ഉണ്ടെന്നുള്ളത് കാർഡിയാക് മസിൽസിൻ്റെ ക്യാരക്ടറാണ്. അതുകൊണ്ട് അതുമായിട്ട് മാച്ച് ചെയ്യാം. ദെൻ അവിടെ നോക്കാം, കാർഡിയാക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഹാർട്ട് ബീറ്റുമായി ബന്ധപ്പെട്ട ഫംഗ്ഷനാണ്. അപ്പോൾ ഹാർട്ട് ബീറ്റ് ആണ് അതുമായിട്ട് മാച്ച് ചെയ്യാവുന്ന പോയിന്റ്. ഓക്കെ. അതുപോലെ അവസാനമായിട്ട് ന്യൂറോൺ ആണ്. ന്യൂറോണിൻ്റെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചതാണ്. ന്യൂറോണിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു സ്ട്രക്ചറാണെന്ത്, ഡെൻഡ്രൈറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ന്യൂറോണുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നൊരു മറ്റൊരു പോയിന്റാണ് ഇമ്പൾസ് ട്രാൻസ്മിഷനുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതേപോലെ മാച്ച് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് 2 മാർക്ക് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് പഠനം എന്ത് ചെയ്യും, എളുപ്പമാക്കാൻ പറ്റും. ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാതെ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും മാത്രം ആശ്രയിച്ചുകൊണ്ട് പഠിക്കുന്ന ഒരാൾ അതിൻ്റെ എല്ലാ പോയിന്റുകളും ബൈഹർട്ടാക്കി കാണാതെ പഠിച്ച് വെക്കേണ്ടി വരും. പക്ഷേ അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻസൂടെ പരിചയപ്പെട്ട് പോകുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ആ ഏത് പോയിന്റുകളിൽ നിന്നുകൊണ്ടാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് പഠിക്കാനും കൂടുതൽ കോൺഫിഡൻസോടുകൂടി പഠിക്കാനും ഒക്കെ കഴിയുമെന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുന്നതിൻ്റെ പ്രത്യേകത. ഓക്കെ ആണല്ലോ. അടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കിടക്കാണ്. രണ്ടാമത്തെ ചോദ്യം ഒരു ഫിഗർ തന്നേക്കാണ്, ഒരു ഡയഗ്രം തന്നേക്കാണ്. എന്നിട്ട് അതിൽ നമ്മളോട് 2 പാർട്ടുകൾ ലേബൽ ചെയ്യാൻ പറയുന്നു. ഒന്ന് എ എന്ന് പറയുന്നൊരു പാർട്ട്, 2 ബി എന്ന് പറയുന്നൊരു പാർട്ട്. എന്നിട്ട് പറയാണ് റൈറ്റ് ദ ഫംഗ്ഷൻ ഓഫ് ബി. അപ്പോൾ ഈ ഫിഗർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് നമ്മൾ ടിഷ്യൂസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എല്ലാ ടിഷ്യൂസിൻ്റെയും ഫിഗർ കൊടുത്തപ്പോണ്ട്. അപ്പോൾ ആ ഫിഗർ കൃത്യമായി നിങ്ങൾ നോക്കി വെച്ചേക്കണം. പരീക്ഷയ്ക്ക് ആ ഫിഗർ തന്നിട്ട് ഐഡൻറ്റിഫൈ ദ ഫിഗർ എന്ന് പറയുകയോ അല്ലെങ്കിൽ ആ ഫിഗറിനകത്ത് തന്നെ എ ബി എന്നൊക്കെ തന്നിട്ട് ലേബൽ ചെയ്യാൻ വേണ്ടിയൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ഫിഗറുകൾ ഈ ചാപ്റ്ററിനകത്തുണ്ട്. അപ്പോൾ ആ ടിഷ്യൂസിൻ്റെ എല്ലാം ഫിഗറും കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നോക്കി മനസ്സിലാക്കി വെക്കണം. ഇവിടെ നമുക്ക് തന്നേക്കുന്ന ഒരു ഫിഗർ അല്ലെങ്കിൽ ആ ഡയഗ്രം കാണുമ്പോഴേ അറിയാം ഇത് ഒരു ടിഷ്യൂ ആണ്. ഏത് ടിഷ്യൂ ആണെന്ന് ചോദിച്ചാൽ മസ്കുലാർ ടിഷ്യൂ ആണ്. മസ്കുലാർ ടിഷ്യൂസിൽ തന്നെ ഇത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് കാർഡിയാക് മസിലാണ്. നമ്മൾ സിലിണ്ടറിക്കൽ ആൻഡ് ബ്രാഞ്ചഡ് ഷേപ്പ് എന്നൊക്കെ പഠിച്ചതാണ്. കാർഡിയാക് മസിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഐഡൻറ്റിഫൈ ദ ടിഷ്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ കാർഡിയാക് മസിൽ എന്ന് എഴുതുക. ഇവിടെ ഐഡൻറ്റിഫൈ ദ ടിഷ്യൂ നല്ല ചോദ്യം. റൈറ്റ് ലേബൽ എ ആൻഡ് ബി എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ലേബൽ എ ആൻഡ് ബി എന്ന് പറയുമ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് എന്താണ്, നമുക്കറിയാം എ എന്ന് പറയുന്നത് ന്യൂക്ലിയസ് ആണ് ലേബൽ ചെയ്യാൻ പറഞ്ഞേക്കുന്നത്, ന്യൂക്ലിയസ് ആണ്. അതുപോലെ ബി എന്ന് പറഞ്ഞേക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, കാർഡിയാക് മസിൽസിന് മാത്രമുള്ള ഒരു ക്യാരക്ടറാണ് ഇന്റർകാലേറ്റഡ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ബി എന്ന് പറയുന്നത് എന്താണ്, ഇന്റർകാലേറ്റഡ് ഡിസ്ക് ആണ്. ഇന്റർകാലേറ്റഡ് ഡിസ്ക് ആണ്. ഇന്റർകാലേറ്റഡ് ഡിസ്കുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ സ്ഥിരമായി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർത്ത് വെച്ചേക്കണം. കാർഡിയാക് മസിൽസിൽ ഓൾട്ടർനേറ്റീവായിട്ട് കാണപ്പെടുന്ന ഒരു ഡാർക്ക് ബാൻഡ് പോലത്തെ ഭാഗത്തെ വിളിക്കുന്നവരാണെന്ത്, ഇന്റർകാലേറ്റഡ് ഡിസ്ക് എന്ന് വിളിക്കുന്നു. ദെൻ നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ദ ടിഷ്യൂ, ആൻസർ പറഞ്ഞു കാർഡിയാക് മസിലാണ്. ലേബൽ എ ആൻഡ് ബി, എ ന്യൂക്ലിയസ് ആണ്, ബി ഇന്റർകാലേറ്റഡ് ഡിസ്ക് ആണ്. അടുത്ത ഒരു ചോദ്യം കൂടിയുണ്ട്, റൈറ്റ് ദ ഫംഗ്ഷൻ ഓഫ് ബി. അതായത് ഇന്റർകാലേറ്റഡ് ഡിസ്കിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് കൂടി എഴുതണം. അതും ഓർത്ത് വെച്ചേക്കണം. ഇന്റർകാലേറ്റഡ് ഡിസ്ക് എന്ന് പറയുമ്പോൾ ഈ കാർഡിയാക് മസിലുകൾക്ക് മൊത്തത്തിൽ ഒരു യൂണിറ്റ് ആയിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സഹായിക്കുന്ന പാർട്ടാണെന്ത്, ഇന്റർകാലേറ്റഡ് ഡിസ്ക്. എന്ന് വെച്ചാൽ നമുക്കറിയാം കാർഡിയാക് മസിൽ ഹാർട്ട് ബീറ്റിന് സഹായിക്കുന്ന മസിലാണ് കാർഡിയാക് മസിൽ. അപ്പോൾ ഹാർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ തുടങ്ങിയ സമയം മുതൽ എപ്പോഴാണോ നമ്മളുടെ മരണം സംഭവിക്കുന്നത് അതുവരെ
കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനാണ് ഹാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഹാർട്ട് ബീറ്റിന് വേണ്ടിയുള്ള കോൺട്രാക്ഷനും റിലാക്സേഷനും ഒക്കെ നടക്കുമ്പോൾ ഈ കാർഡിയാക് മസിൽസിന് മൊത്തത്തിൽ ഒരു യൂണിറ്റായിട്ട് ഇറ്റ് കോൺട്രാക്ട് ആസ് എ യൂണിറ്റ്, ഒരു യൂണിറ്റായിട്ട് മൊത്തത്തിൽ ഒരുമിച്ച് കോൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനും സഹായിക്കുന്ന ഒരു പാർട്ടാണെന്ത് ഈ പറഞ്ഞ ഇൻ്റർകാലേറ്റഡ് ഡിസ്ക് എന്ന് പറയുന്ന പാർട്ട്. അത് കൃത്യമായിട്ട് ആ പോയിന്റ് ഓർത്തു വെച്ചേക്കണം. ഓക്കെ, അടുത്ത ടിഷ്യൂസുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഐഡൻറ്റിഫൈ ദ ഫോളോയിങ് ടിഷ്യൂസ്. താഴെ കുറേ സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്തേപ്പുണ്ട്. അതിൽ നിന്നുകൊണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഏതാണ് ആ ടിഷ്യൂ എന്നെന്ത് ചെയ്യുക, ഐഡൻറ്റിഫൈ ചെയ്യുക. ഒന്നാമതായിട്ട് കണ്ടക്ട് ഇമ്പൾസുകളെ കണ്ടക്ട് ചെയ്യുന്ന ടിഷ്യൂ ഏത്? നമുക്കറിയാം ഇമ്പൾസുകളെ കണ്ടക്ട് ചെയ്യുന്ന ടിഷ്യൂ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആൻസർ വരും. ഇമ്പൾസ് ട്രാൻസ്മിഷനും ഇമ്പൾസുകൾ ആവേഗങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതാണ്, ന്യൂറോൺസ് ആണ്. അപ്പോൾ ആ ടിഷ്യൂ ഏതാണെന്ന് ചോദിച്ചാൽ അത് ന്യൂറൽ ടിഷ്യൂ ആണ്, അല്ലെങ്കിൽ നെർവസ് ടിഷ്യൂ ആണെന്ന് പറയാൻ പറ്റും. അപ്പോൾ കണ്ടക്ട് ഇമ്പൾസ് നെർവസ് ടിഷ്യൂ ആണ്. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റോർ ഫാറ്റ്. രണ്ടാമതായിട്ട് ഫാറ്റ് സ്റ്റോറേജ്. നമ്മൾ നേരത്തെ കുറച്ച് മുമ്പുള്ള ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടതാണ്. ഫാറ്റ് സ്റ്റോർ ചെയ്യുന്ന ടിഷ്യൂ ഏതെന്ന് ചോദിച്ചാൽ അത് അഡിപ്പോസ് ടിഷ്യൂ ആണ്, അഡിപ്പോസ് ടിഷ്യൂ. അതുപോലെ തന്നെ കണക്ട് മസിൽ ആൻഡ് ബോണുകളെയും മസിലുകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന കണക്റ്റീവ് ടിഷ്യൂ ഏതാണ്? മസിലുകളെയും ബോണുകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ്. അത് ഏത് കണക്റ്റീവ് ടിഷ്യൂ ആണ്? നമുക്കറിയാം കണക്റ്റീവ് ടിഷ്യൂവിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തു. ലൂസ് കണക്റ്റീവ് ടിഷ്യൂ, ഡെൻസ് കണക്റ്റീവ് ടിഷ്യൂ, സ്പെഷ്യലൈസ്ഡ് കണക്റ്റീവ് ടിഷ്യൂ. അതിൽ ലൂസ് കണക്റ്റീവ് ടിഷ്യൂവിലാണ് ഏരിയോളാറും അഡിപ്പോസും വരിക. ഡെൻസ് കണക്റ്റീവ് ടിഷ്യൂവിനെ വീണ്ടും രണ്ടായി തിരിച്ചു. അതിനകത്ത് ഡെൻസ് റെഗുലറും ഡെൻസ് ഇറഗുലറും ഉണ്ട്. ആ ഡെൻസ് റെഗുലറിൽ വരുന്നതാണ് ടെൻഡൻ, ലിഗമെന്റ് എന്ന് പറയുന്ന രണ്ട് ടിഷ്യൂ. ഏറ്റവും കൂടുതലായിട്ട് പരീക്ഷയ്ക്ക് ഈ ഫോക്കസ്ഡ് ഏരിയ ഒന്നും ആക്കിയില്ലെങ്കിൽ പോലും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് ടിഷ്യൂ ആണ് ടെൻഡനും ലിഗമെന്റും. അതിൽ തന്നെ മസിലുകളെ ബോണുമായിട്ട് കണക്ട് ചെയ്യുന്നത് ടെൻഡൻ എന്ന് പറയുന്ന കണക്റ്റീവ് ടിഷ്യൂ ആണ്, ടെൻഡൻ ആണ്. ടെൻഡനാണ് മസിലുകളെ ബോണുകളുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതേപോലെ കണക്ട് ബോൺസ് ടുഗദർ. ബോണുകളെ പരസ്പരം കണക്ട് ചെയ്യുക. ഒരു ബോണിനെ മറ്റൊരു ബോണുമായിട്ട് കണക്ട് ചെയ്യുന്ന, ബോണുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ടിഷ്യൂ ചോദിച്ചാൽ അതിൻ്റെ ആൻസർ എന്താണ്? ലിഗമെന്റ് ആണ്, ലിഗമെന്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് 2 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇമ്പൾസുകൾ കണ്ടക്ട് ചെയ്യുന്നത് നെർവസ് ടിഷ്യൂ ആണ്, ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നത് അഡിപ്പോസ് ടിഷ്യൂ ആണ്, മസിലുകളെ ബോണുകളുമായി കണക്ട് ചെയ്യുന്നത് ടെൻഡനാണ്, ബോണുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് ആരാണ്? ലിഗമെന്റ് ആണ്. ഓക്കെ ആണല്ലോ. നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണ്. സെൽ ജംഗ്ഷൻ. നമ്മൾ ടിഷ്യൂസ് കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ ഫോക്കസ്ഡ് ഏരിയയ്ക്കകത്ത് പ്രത്യേകം പറയുന്ന ഒരു ടോപ്പിക്കാണ് സെൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സെൽ ജംഗ്ഷനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ആദ്യം സെൽ ജംഗ്ഷനെ കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു. സെൽ ജംഗ്ഷൻസ് എന്ന് പറഞ്ഞാൽ ടിഷ്യൂസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണെന്ത്? സെൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് ആൻസർ ചെയ്യേണ്ട 2 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, റൈറ്റ് എനി 2 ടൈപ്സ് ഓഫ് സെൽ ജംഗ്ഷൻ. ഏതെങ്കിലും 2 ടൈപ്പ് സെൽ ജംഗ്ഷൻ്റെ പേരെഴുതാനാണ് പറഞ്ഞേക്കുന്നത്. നമുക്കറിയാം ആകെ 3 ടൈപ്പ് സെൽ ജംഗ്ഷനെ നമുക്കുള്ളൂ. അതിൽ 2 ടൈപ്പിൻ്റെ പേരെഴുതാൻ പറഞ്ഞേക്കുന്നു. ഏതെങ്കിലും 2 ടൈപ്പ് നമുക്ക് എഴുതാം. ആ 3 എണ്ണവും അങ്ങ് പഠിച്ചു വെച്ചേക്കുക. ഒന്നാമതായിട്ട് ടൈറ്റ് ജംഗ്ഷൻ ഉണ്ട്, രണ്ടാമതായിട്ട് അഡ്ഹറിങ് ജംഗ്ഷൻ ഉണ്ട്, മൂന്നാമതായിട്ട് ഗ്യാപ്പ് ജംഗ്ഷൻ. ഇങ്ങനെ 3 തരം സെൽ ജംഗ്ഷൻസ് ഉണ്ട്. അതിലേതെങ്കിലും 2 എണ്ണം നമുക്കങ്ങ് എഴുതി വെച്ചാൽ മതി. അപ്പോൾ ടൈറ്റ് ജംഗ്ഷൻ ഉണ്ട്, അഡ്ഹറിങ് ജംഗ്ഷൻ ഉണ്ട്, ഗ്യാപ്പ് ജംഗ്ഷൻ ഉണ്ട്. ഇതിലേതെങ്കിലും 2 എണ്ണം എഴുതി വെക്കുക. ഇവിടെ ആൻസർ. രണ്ടാമതായിട്ട് മെൻഷൻ ദെയർ ഫംഗ്ഷൻ. ആ എഴുതിയ 2 സെൽ ജംഗ്ഷൻ്റെ ഫംഗ്ഷൻ എഴുതുക എന്നുള്ളതാണ്. നമ്മൾ 3 സെൽ ജംഗ്ഷൻ്റെയും ഫംഗ്ഷൻ പഠിച്ചു വെച്ചേക്കുക. ഒന്നാമത്തത് ടൈറ്റ് ജംഗ്ഷനാണ്. ടൈറ്റ് ജംഗ്ഷൻ ആകുമ്പോൾ അവിടെ സെല്ലുകൾ പരസ്പരം വളരെ ടൈറ്റ്ലി പാക്ക്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ആ ടിഷ്യൂസിൽ നിന്നും ഒരു സബ്സ്റ്റൻസ് പോലും പുറത്തോട്ട് ലീക്കിംഗ് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഫംഗ്ഷനായിട്ട് പറയേണ്ടത്. ഇറ്റ് പ്രിവെൻറ്റ് ദ ലീക്കിംഗ് ഓഫ് സബ്സ്റ്റൻസസ് എമംഗ് ദ ടിഷ്യൂസ്, അല്ലെങ്കിൽ എമംഗ് ദ സെൽ, അല്ലെങ്കിൽ ഫ്രം ദ ടിഷ്യൂ. ടിഷ്യൂസിൽ നിന്നും യാതൊരു വിധത്തിലുള്ള സബ്സ്റ്റൻസുകളും ലീക്ക് ചെയ്ത് പുറത്തോട്ട് പോകുന്നതിനെ തടയുക എന്നുള്ളതാണ് ഈ ടൈറ്റ് ജംഗ്ഷൻ്റെ പ്രത്യേകത. രണ്ടാമതായിട്ട് അഡ്ഹറിങ് ജംഗ്ഷനാണ്. അഡ്ഹറിങ് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ സെല്ലുകൾക്കിടയ്ക്കുള്ള സ്പേസിൽ ഒരു സിമെൻറ്റിംഗ് മെറ്റീരിയൽ ഉണ്ട്. ആ സിമെൻറ്റിംഗ് മെറ്റീരിയൽ ഉള്ള ജംഗ്ഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? അഡ്ഹറിങ് ജംഗ്ഷൻ എന്ന് വിളിക്കുക. ഈ സിമെൻറ്റിംഗ് മെറ്റീരിയൽ ഉള്ളതുകൊണ്ട് ആ നെയ്ബറിംഗ് സെല്ലുകളെയെല്ലാം എന്ത് ചെയ്തു? ഒരുമിച്ച് ചേർത്ത് നിർത്താൻ സഹായിക്കുന്നു. അപ്പം സിമെൻറ്റിംഗ് മെറ്റീരിയൽ കീപ് ദ നെയ്ബറിംഗ് സെൽസ് ടുഗദർ.
നെയ്ബറിംഗ് സെല്ലുകളെ എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് ഒന്നാക്കി നിർത്താൻ സഹായിക്കുന്ന ജംഗ്ഷനാണെന്ത് ഈ അഡ്ഹറിംഗ് ജംഗ്ഷൻ എന്ന് പറയുന്നത്. അതിനെ സഹായിക്കുന്നത് ഇടയ്ക്കുള്ള ആ സിമെൻറ്റിംഗ് മെറ്റീരിയലാണ്. ഓക്കെ, മൂന്നാമതായിട്ടൊരു ഗ്യാപ്പ് ജംഗ്ഷൻ ഉണ്ട്. ആ ഗ്യാപ്പ് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ടിഷ്യൂസിൽ സെല്ലുകൾക്ക് എന്തുണ്ട്, ഒരു ഗ്യാപ്പ്, ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പുകളിലൂടെ സെല്ലുകൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അയോണുകളുടെ ട്രാൻസ്ഫർ, അതുപോലെ സെല്ലുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ കഴിയും എന്നുള്ളതാണ് ഗ്യാപ്പ് ജംഗ്ഷൻ്റെ പ്രത്യേകതയായിട്ട് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ 3 സെൽ ജംഗ്ഷനും പേര് പഠിച്ചു വെക്കുക. 3മായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞേക്കുന്ന വളരെ കുറഞ്ഞ സെൻറ്റൻസുകൾ മാത്രമേ ഉള്ളൂ, അത് കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. സെൽ ജംഗ്ഷനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ആ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും വരാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യം പരിചയപ്പെടുത്തുകയാണ്. കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നേപ്പോണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റുകൾ ആദ്യം എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കുക, എന്തുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകളാണെന്ന് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം അവർ പറഞ്ഞേക്കുന്നത് ഈ തന്നേക്കുന്ന ഒരു 6 സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റുകളെ 2 ഗ്രൂപ്പാക്കി ക്ലാസിഫൈ ചെയ്യുക. എന്നിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടൈറ്റിൽ, 2 ടൈറ്റിലുകൾ എന്ത് ചെയ്യുക, ഹെഡിങ്ങുകൾ കൊടുക്കുക. ഇതാണ് ചോദ്യത്തിൻ്റെ ലക്ഷ്യം. അപ്പം സ്റ്റേറ്റ്മെൻറ്റുകൾ വായിച്ച് മനസ്സിലാക്കി എന്തുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റാണെന്ന് അറിയണം. എന്നിട്ട് അതിനെ ആദ്യം 2 ഗ്രൂപ്പാക്കി തിരിക്കണം. ആ 2 ഗ്രൂപ്പാക്കി തിരിച്ചിട്ട് ഓരോ ഗ്രൂപ്പിനും അനുയോജ്യമായിട്ടുള്ള ഹെഡിങ് കൊടുക്കണം. ഓക്കെ, നമുക്കറിയാം എ ഷീത്ത് ഓഫ് ടഫ് കണക്റ്റീവ് ടിഷ്യൂ, ഒരു ടഫ് കണക്റ്റീവ് ടിഷ്യൂ കൊണ്ടുള്ള ഒരു ഷീത്ത്, ഒരു കവറിംഗ് ഉണ്ട്. സ്ട്രയേഷൻസ് ആബ്സെൻ്റ് ആണ്. സ്ട്രയേഷൻസ് എന്നൊക്കെ പറയുമ്പോഴേ നമുക്കറിയാം മസ്കുലാർ ടിഷ്യൂമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വന്നേക്കുന്നത്. ബണ്ടിൽഡ് ടുഗദർ ഇൻ എ പാരലൽ ഫാഷൻ, പാരലായിട്ട് ഒരുമിച്ചൊരു ബണ്ടിൽ പോലെ കാണപ്പെടുന്നു. ഫ്യൂസിഫോം ഷേപ്പാണ്. ഫ്യൂസിഫോം ഷേപ്പ് എന്ന് പറഞ്ഞാൽ ബോട്ട് ഷേപ്പ് എന്നോ അല്ലെങ്കിൽ സ്പിൻഡിൽ ഫോം എന്നൊക്കെയാണ് അർത്ഥം. ഇൻവോളണ്ടറി ഫംഗ്ഷനാണ്. സ്ട്രയേറ്റഡ് അപ്പിയറൻസ്, സ്ട്രയേഷൻസ് ഉണ്ട്. അപ്പം ചോദ്യത്തിലെ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിച്ചപ്പോഴേ അറിയാം ഇത് മസ്കുലാർ ടിഷ്യൂമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മസ്കുലാർ ടിഷ്യൂവിൽ തന്നെ സ്കെലിറ്റൽ മസിലുണ്ട്, സ്മൂത്ത് മസിലുണ്ട്, കാർഡിയാക് മസിലുണ്ട്. ഈ തന്നേക്കുന്ന പോയിന്റുകളൊക്കെ ഇതിലേതോ 2 മസ്കുലാർ ടിഷ്യൂസിലെ പോയിന്റുകളാണ്. നമ്മൾ ആ പോയിന്റുകളെ ക്ലാസിഫൈ ചെയ്യണം. എന്നിട്ട് സ്യൂട്ടബിൾ ഹെഡിങ് കൊടുക്കണം. ഒന്നാമതായിട്ട് എ ഷീത്ത് ഓഫ് ടഫ് കണക്റ്റീവ് ടിഷ്യൂ, ഒരു ടഫ് കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ കവറിംഗ് ഉണ്ട്. നമ്മൾ മസ്കുലാർ ടിഷ്യൂവിനെ കുറിച്ച് വേറൊരു ചാപ്റ്റർ പഠിച്ചപ്പോൾ, അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ആൻഡ് ലോക്കമോഷൻ എന്ന ചാപ്റ്റർ പഠിച്ചപ്പോൾ പറഞ്ഞതാണ്. അവിടെ ടിഷ്യൂസിനെ കവർ ചെയ്തുകൊണ്ട് ഫാസിക്കിൾ എന്ന് പറയുന്ന ഒരു കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ ലെയർ ഉണ്ടെന്ന് പഠിച്ചു. അത് സ്കെലിറ്റൽ മസിലിൻ്റെ ക്യാരക്ടറായിട്ടാണ് പഠിച്ചത്. അപ്പോൾ ഒന്നാമത് പറഞ്ഞേക്കുന്ന എ ഷീത്ത് ഓഫ് ടഫ് കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയുന്നത് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് എടുക്കാം. അതൊരുമിച്ചെടുത്തു. രണ്ടാമത്തെ പോയിന്റ് സ്ട്രയേഷൻസ് ആബ്സെൻറ്റ്. നമുക്കറിയാം സ്കെലിറ്റൽ മസിൽ എന്ന് പറയുമ്പോൾ അവിടെ സ്ട്രയേഷൻസ് പ്രസൻ്റ് ആണെന്നാണ് പഠിച്ചേക്കുന്നത്. അതുകൊണ്ട് സ്ട്രയേഷൻസ് ആബ്സെൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ക്യാരക്ടറായിട്ട് കണക്കാക്കാൻ കഴിയില്ല. മൂന്നാമതായിട്ട് ബണ്ടിൽഡ് ടുഗദർ ഇൻ എ പാരലൽ ഫാഷൻ, അതിലെ മസിൽ ഫൈബറുകൾ പാരലായിട്ട് അറേഞ്ച് ചെയ്തിട്ട് ഒരു ബണ്ടിലായിട്ടാണ് കാണപ്പെടുന്നത് എന്നും നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതും സ്കെലിറ്റൽ മസിലിൻ്റെ ക്യാരക്ടറാണ്. അതുകൊണ്ട് നമുക്ക് അവിടെയും മാർക്ക് ചെയ്യാം. ഫ്യൂസിഫോം ഷേപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും സ്കെലിറ്റൽ മസിലിൻ്റെ ക്യാരക്ടർ അല്ല, അത് നമ്മുടെ സ്മൂത്ത് മസിൽസിൻ്റെ ക്യാരക്ടറായിട്ട് വരുന്നതാണ്. ബോട്ട് ഷേപ്പ് അല്ലെങ്കിൽ ഫ്യൂസിഫോം ഷേപ്പൊക്കെ. സ്കെലിറ്റൽ മസിലിൻ്റെ ക്യാരക്ടർ നമ്മൾ സിലിണ്ടറിക്കൽ ഷേപ്പ് എന്നാണ് പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ഒഴിവാക്കാം. ഇൻവോളണ്ടറി ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്കെലിറ്റൽ മസിൽസിൻ്റെ ഫംഗ്ഷനൊക്കെ വോളണ്ടറി ഫംഗ്ഷനാണ്. അതുകൊണ്ട് ഇൻവോളണ്ടറി ഫംഗ്ഷൻ അതിൻ്റെ ക്യാരക്ടറായിട്ട് എടുക്കാൻ കഴിയില്ല. അവസാനം സ്ട്രയേറ്റഡ് അപ്പിയറൻസ്. നമുക്കറിയാം സ്കെലിറ്റൽ മസിൽസിൽ സ്ട്രയേഷൻസ് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ സ്ട്രയേറ്റഡ് അപ്പിയറൻസ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ 3 പോയിന്റുകൾ, എ ഷീത്ത് ഓഫ് ടഫ് കണക്റ്റീവ് ടിഷ്യൂ, ബണ്ടിൽഡ് ടുഗദർ ഇൻ എ പാരലൽ ഫാഷൻ, അതുപോലെ തന്നെ സ്ട്രയേറ്റഡ് അപ്പിയറൻസ്, ഇത് 3 നമുക്ക് ഒരു ഗ്രൂപ്പ് ആക്കാവുന്ന ക്യാരക്ടറാണ്. ഇനി സ്ട്രയേഷൻസ് ആബ്സെൻ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം സ്മൂത്ത് മസിൽസിൻ്റെ ക്യാരക്ടറാണ്. അപ്പോൾ അത് പ്രത്യേക ഒരു ഗ്രൂപ്പ് ആക്കണം. ഫ്യൂസിഫോം ഷേപ്പ് എന്ന് പറയുന്നതും സ്മൂത്ത് മസിൽസിൻ്റെ ഷേപ്പാണ് ഫ്യൂസിഫോം ഷേപ്പ്. അപ്പോൾ അതൊരു ക്യാരക്ടറാക്കാം. ഇൻവോളണ്ടറി ഫംഗ്ഷൻ, സ്മൂത്ത് മസിലുകളുടെ പ്രവർത്തനം നമ്മുടെ കൺട്രോളിലല്ല, അതുകൊണ്ട് ഇൻവോളണ്ടറി ഫംഗ്ഷനാണ്. അപ്പോൾ അതൊരു ഗ്രൂപ്പ് ആക്കാം. അപ്പോൾ ഞാൻ ടിക്ക് ഇട്ടേക്കുന്നതെല്ലാം ഒരു ഗ്രൂപ്പാക്കി ചെയ്യാം. ഞാൻ തെറ്റായിട്ട് മാർക്ക് ചെയ്തേക്കുന്നതെല്ലാം മറ്റൊരു ഗ്രൂപ്പ്. അങ്ങനെ 2 ഗ്രൂപ്പ് കിട്ടിയല്ലോ. ആ 2 ഗ്രൂപ്പ് കിട്ടിയാൽ മാത്രം പോരാ, അതിന് സ്യൂട്ടബിൾ ഹെഡിങ് വേണം. ഒന്നാമത് ടിക്ക് ഇട്ടേക്കുന്ന ഗ്രൂപ്പിന് നമുക്ക് സ്കെലിറ്റൽ മസിൽ എന്ന് ഹെഡിങ് കൊടുക്കാം. ഞാൻ ആ വെട്ട് ഇട്ടേക്കുന്നതിന് സെക്കൻഡ് ഗ്രൂപ്പിന് നമുക്ക് സ്മൂത്ത് മസിൽ എന്ന് ഹെഡിങ് കൊടുക്കാം. അപ്പോൾ സ്കെലിറ്റൽ മസിലിനെയും സ്മൂത്ത് മസിൽസിനെയും തമ്മിൽ കമ്പയർ ചെയ്യാനുള്ള ഒരു ചോദ്യമായിരുന്നു ഈ തന്നിരുന്നത്. അപ്പോൾ ആദ്യം പോയിന്റുകൾ മനസ്സിലാക്കി ഏതൊക്കെയാണ് സ്കെലിറ്റൽ മസിലിൻ്റെ ക്യാരക്ടർ എന്ന് കണ്ടെത്തുക, ഏതൊക്കെയാണ് സ്മൂത്ത് മസിലിൻ്റെ ക്യാരക്ടർ എന്ന് കണ്ടെത്തുക, 2 ബോക്സ് ആക്കി എഴുതുക, സ്യൂട്ടബിൾ ഹെഡിങ് കൊടുക്കുക. ഇതേപോലെ ഏത് ടിഷ്യൂസുമായി ബന്ധപ്പെട്ടും ഇതേപോലെ സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ട് ആ ഗ്രൂപ്പ് ആക്കാനും സ്യൂട്ടബിൾ ഹെഡിങ് കൊടുക്കാനും നമുക്ക് ചോദിക്കാം. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ കാണുമ്പോഴും അതേത് ടിഷ്യൂസുമായി ബന്ധപ്പെട്ടതാണെന്ന് മെമ്മറൈസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വീണ്ടും ടിഷ്യൂസുമായി ബന്ധപ്പെട്ട്.
സെൽസ് ആർ ക്ലോസ്ലി അറേഞ്ച്ഡ്. സെല്ലുകളൊക്കെ വളരെ ക്ലോസ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇൻ്റർസെല്ലുലാർ മെട്രിക്സ് ആബ്സെൻറ്റ്. സെല്ലുകൾക്കിടയ്ക്കുള്ള സ്പേസിൽ കാണപ്പെടുന്ന സബ്സ്റ്റൻസ് ആണെന്ത് മെട്രിക്സ് എന്ന് വിളിക്കുക. ഇൻ്റർസെല്ലുലാർ മെട്രിക്സ് ആബ്സെൻ്റ് ആണെന്ന് പറയുന്നു. സെൽസ് ആർ സപ്പോർട്ടഡ് ബൈ ബേസ്മെൻറ്റ് മെമ്പറൈൻ. സെല്ലുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബേസ്മെൻറ്റ് മെമ്പറൈൻ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ 3 സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നേക്കാണ്. ഐഡൻറ്റിഫൈ ദ ടിഷ്യൂ. ആദ്യമായി ചെയ്യേണ്ടതിൽ ഏതാണ് ഈ ടിഷ്യൂ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. നമുക്കറിയാം സെൽസ് ആർ ക്ലോസ്ലി പാക്ഡ് എന്നോ ഇൻ്റർസെല്ലുലാർ മെട്രിക്സ് ആബ്സെൻ്റ് എന്നോ അല്ലെങ്കിൽ ലിറ്റിൽ ഇൻ്റർസെല്ലുലാർ മെട്രിക്സ്, ഇൻ്റർസെല്ലുലാർ മെട്രിക്സ് തീരെ കുറവാണെന്നോ അല്ലെങ്കിൽ ഇൻ്റർസെല്ലുലാർ മെട്രിക്സ് ആബ്സെൻ്റ് ആണെന്നോ ഒക്കെ പറഞ്ഞേക്കുന്നുണ്ട്. അതുപോലെ സെൽസ് ആർ സപ്പോർട്ടഡ് ബൈ ബേസ്മെൻറ്റ് മെമ്പറൈൻ. സെല്ലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ബേസ്മെൻറ്റ് മെമ്പറൈൻ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഏത് ടിഷ്യൂസുമായി ബന്ധപ്പെട്ട ക്യാരക്ടറാണെന്ന് നോക്കിയാൽ നമുക്കറിയാം എപ്പിത്തീലിയൽ ടിഷ്യൂസിൻ്റെ ക്യാരക്ടറാണ് ഈ പറഞ്ഞ ഇൻ്റർസെല്ലുലാർ മെട്രിക്സ് ആബ്സെൻ്റ് ആണെന്നോ അല്ലെങ്കിൽ ലിറ്റിൽ കുറച്ചേ ഉള്ളെന്നോ, അതുപോലെ തന്നെ സെൽസ് ആർ ക്ലോസ്ലി അറേഞ്ച്ഡ് ആണെന്നുള്ളതും, അതുപോലെ സപ്പോർട്ടഡ് ബൈ ബേസ്മെൻറ്റ് മെമ്പറൈൻ എന്നൊക്കെ ഉള്ളത് ഈ എപ്പിത്തീലിയൽ ടിഷ്യൂസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നമുക്കറിയാം അതിൻ്റെ ഫിഗറിനകത്ത് ദാണ്ട് ഇങ്ങനെ ഇത് എപ്പിത്തീലിയൽ ടിഷ്യൂവിൻ്റെ ഒരു ഫിഗർ ആണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താഴെയുള്ളൊരു ഒരു മെമ്പറൈൻ ഉണ്ട്. അതാണ് ഈ താഴെ സപ്പോർട്ട് ചെയ്യുന്നതിനെയാണ് ബേസ്മെൻറ്റ് മെമ്പറൈൻ എന്ന് വിളിക്കുക. ഓക്കെ, അപ്പം ഈ പോയിന്റുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ എപ്പിത്തീലിയൽ ടിഷ്യൂസുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണെന്നറിയാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഐഡൻറ്റിഫൈ ദ ടിഷ്യൂ എന്നാണ്. ആൻസർ എന്താണ്? എപ്പിത്തീലിയൽ ടിഷ്യൂ എന്നതാണ് അതിൻ്റെ ആൻസറായിട്ട് പറയേണ്ടത്. ദെൻ ക്ലാസിഫൈ ദിസ് ടിഷ്യൂ ബേസ്ഡ് ഓൺ ദ നമ്പർ ഓഫ് സെൽ ലെയർ. ഈ എപ്പിത്തീലിയൽ ടിഷ്യൂവിനെ ക്ലാസിഫൈ ചെയ്യണം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ബേസ്ഡ് ഓൺ ദ നമ്പർ ഓഫ് സെൽ ലെയർ. അതിലെ സെൽ ലെയറുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസിഫൈ ചെയ്യുക. അപ്പോൾ സെൽ ലെയറുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എപ്പിത്തീലിയൽ ടിഷ്യൂസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. സിംഗിൾ ലെയർ മാത്രമുള്ള എപ്പിത്തീലിയൽ ടിഷ്യൂ ഉണ്ട്, അതിനെയാണ് സിമ്പിൾ എപ്പിത്തീലിയം എന്ന് വിളിക്കുക. അതുപോലെ തന്നെ മോർ ദാൻ 1 ലെയർ അല്ലെങ്കിൽ ധാരാളം ലെയറുകൾ ഉള്ളതുണ്ട്, അതിനെയാണ് കോമ്പൗണ്ട് എപ്പിത്തീലിയം എന്ന് വിളിക്കുക. അപ്പോൾ ലെയർ ഓഫ് സെല്ലുകളുടെ അടിസ്ഥാനത്തിലാണ് ക്ലാസിഫൈ ചെയ്യാൻ പറയുന്നതെങ്കിൽ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും, സിമ്പിൾ എപ്പിത്തീലിയവും കോമ്പൗണ്ട് എപ്പിത്തീലിയം. അവിടെ പോയി നമ്മൾ സ്ക്വാമസ്, ക്യൂബോയിഡൽ, കൊളുംനാർ എന്ന് പറഞ്ഞ് നമുക്കറിയാവുന്ന എല്ലാം എഴുതി വെക്കാൻ പോകല്. ബേസ്ഡ് ഓൺ ദ നമ്പർ ഓഫ് സെൽ ലെയേഴ്സ് എന്ന് എടുത്ത് പറഞ്ഞപ്പോൾ ഉണ്ടെങ്കിൽ എപ്പിത്തീലിയൽ ടിഷ്യൂസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, സിമ്പിൾ എപ്പിത്തീലിയവും കോമ്പൗണ്ട് എപ്പിത്തീലിയവും. ഓക്കെ, ആ സിമ്പിൾ എപ്പിത്തീലിയത്തെ വീണ്ടും ക്ലാസിഫൈ ചെയ്യുന്ന കാര്യം ചോദിച്ചാൽ മാത്രം മതി സ്ക്വാമസും ക്യൂബോയിഡലും കൊളുംനാറും ഒക്കെ എഴുതുക. ഓക്കെ, അടുത്തത് മെൻഷൻ ദെയർ ഫംഗ്ഷൻ. അതിൻ്റെ ഫംഗ്ഷൻ, അതായത് ഈ സിമ്പിൾ എപ്പിത്തീലിയത്തിൻ്റെയും കോമ്പൗണ്ട് എപ്പിത്തീലിയത്തിൻ്റെയും ഫംഗ്ഷൻ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. സിമ്പിൾ എപ്പിത്തീലിയം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫംഗ്ഷൻ ഡിഫ്യൂഷൻ ഓഫ് ഗ്യാസ് അതിൻ്റെ ഫംഗ്ഷനായിട്ട് വരും. അതുപോലെ സെക്രീഷൻ അതിൻ്റെ ഫംഗ്ഷനായിട്ട് വരും. അബ്സോർപ്ഷൻ അതിൻ്റെ ഫംഗ്ഷനായിട്ട് വരും. എന്ന് പറഞ്ഞാൽ സ്ക്വാമസ്, ക്യൂബോയിഡൽ, കൊളുംനാർ ഇതിൻ്റെയൊക്കെ ഫംഗ്ഷൻസ് സിമ്പിൾ എപ്പിത്തീലിയത്തിൻ്റെ ഫംഗ്ഷനായിട്ട് എഴുതാം. കാരണം ഇതെല്ലാം ഉൾക്കൊള്ളുന്നത് എന്തിനകത്താണ്? സിമ്പിൾ എപ്പിത്തീലിയത്തിനകത്താണ്. രണ്ടാമത് കോമ്പൗണ്ട് എപ്പിത്തീലിയം. കോമ്പൗണ്ട് എപ്പിത്തീലിയത്തിൻ്റെ ഫംഗ്ഷൻ പറയുമ്പോൾ അത് ഫോക്കസ് ഏരിയയ്ക്കകത്ത് കോമ്പൗണ്ട് എപ്പിത്തീലിയം പറയുന്നില്ല, എങ്കിലും ഓർത്ത് വെച്ചേക്കണം. കോമ്പൗണ്ട് എപ്പിത്തീലിയത്തിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് മെയിൻ ഫംഗ്ഷൻ എന്താണ്? പ്രൊട്ടക്ഷനാണ് എഗെയിൻസ്റ്റ് കെമിക്കൽ ആൻഡ് മെക്കാനിക്കൽ സ്ട്രെസ്. കെമിക്കൽ സ്ട്രെസ്സിൽ നിന്നും മെക്കാനിക്കൽ സ്ട്രെസ്സിൽ നിന്നുമൊക്കെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷനാണ് ആർക്കുള്ളത്? ഈ കോമ്പൗണ്ട് എപ്പിത്തീലിയം എന്ന് പറയുന്ന രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ടിഷ്യൂവിനുള്ളത്. അപ്പോൾ സിമ്പിൾ എപ്പിത്തീലിയത്തിൻ്റെ ഫംഗ്ഷൻ പറയുമ്പോൾ ഡിഫ്യൂഷൻ ഓഫ് ഗ്യാസ് പറയാം, സെക്രീഷൻ പറയാം, അബ്സോർപ്ഷൻ പറയാം. കോമ്പൗണ്ട് എപ്പിത്തീലിയം ഫംഗ്ഷൻ പറയുമ്പോൾ പ്രൊട്ടക്ഷൻ എഗെയിൻസ്റ്റ് കെമിക്കൽ ആൻഡ് മെക്കാനിക്കൽ സ്ട്രെസ് എന്ന് പറയാം. ഓക്കെ ആണല്ലോ. അടുത്തൊരു ചോദ്യമാണ്, വേർ ഡു യു ഫൈൻഡ് ദ ഫോളോയിങ് സ്ട്രക്ചേഴ്സ് ഇൻ എ ഹ്യൂമൻ ബോഡി. ഒരു ഹ്യൂമൻ ബോഡിയിൽ താഴെ പറഞ്ഞേക്കുന്ന സ്ട്രക്ചറുകളൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത് എന്നാണ് ചോദ്യം. എ, കൊളാജൻ ഫൈബർ. കൊളാജൻ ഫൈബർ എവിടെയാണെന്ന് പറയണം. ആക്സോൺ, സ്ക്വാമസ് എപ്പിത്തീലിയം, സ്മൂത്ത് മസിൽ. ഈ പറയുന്ന സ്ട്രക്ചറുകളൊക്കെ ഒരു ഹ്യൂമൻ ബോഡിയിൽ എവിടെയാണ് കാണപ്പെടുന്നത് എന്ന് അതിൻ്റെ ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ചോദിച്ചേക്കുക. ഒന്നാമതായിട്ട് കൊളാജൻ ഫൈബർ. കൊളാജൻ ഫൈബർ എന്ന് പറയുമ്പോൾ നമ്മൾ കൊളാജൻ, എലാസ്റ്റിൻ എന്നൊക്കെ പറയുന്ന 2 ഫൈബറുകളെ കുറിച്ച് പഠിച്ചാണ്.
കൊളാജൻ ഫൈബർ കാണപ്പെടുക കണക്റ്റീവ് ടിഷ്യൂലാണ്. നമുക്കറിയാം കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ സ്ട്രക്ചർ പഠിച്ചപ്പോഴാണ് അതിനകത്ത് മെട്രിക്സിൽ കൊളാജൻ ഫൈബറും എലാസ്റ്റിൻ ഫൈബർ എന്നൊക്കെ നമ്മൾ പഠിച്ചത്. അപ്പോൾ കൊളാജൻ ഫൈബർ കണക്റ്റീവ് ടിഷ്യൂവിലാണ്, പ്രത്യേകിച്ച് ഏരിയോളാർ ടിഷ്യൂ, അഡിപ്പോസ് ടിഷ്യൂ പോലെയുള്ള അതിനകത്തൊക്കെ കൊളാജൻ ഫൈബേഴ്സ് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ കൊളാജൻ ഫൈബർ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കണക്റ്റീവ് ടിഷ്യൂവിൽ കാണപ്പെടുന്നതാണ് എന്നാണ് പറയാൻ പറ്റുക. അതുപോലെ തന്നെ ആക്സോൺ എന്ന് കേൾക്കുമ്പോഴേ അറിയാം അത് ന്യൂറൽ ടിഷ്യൂ, ന്യൂറോൺസിനകത്താണ് ആക്സോണുകൾ കാണപ്പെടുക. ന്യൂറോൺസിൻ്റെ ഭാഗമാണെന്ത് ആക്സോൺ എന്ന് പറയുന്നത്. ദെൻ സ്ക്വാമസ് എപ്പിത്തീലിയം എന്ന് പറഞ്ഞാൽ സിമ്പിൾ എപ്പിത്തീലിയത്തിനകത്ത് വരുന്നതാണ് സ്ക്വാമസ് എപ്പിത്തീലിയം. വളരെ തിന്നാണ്, ഫ്ലാറ്റാണ് സ്ക്വാമസ് എപ്പിത്തീലിയം. അതുകൊണ്ട് തന്നെ സ്ക്വാമസ് എപ്പിത്തീലിയം കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൽവിയോളയുടെ വാള് ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെയാണ് സ്ക്വാമസ് എപ്പിത്തീലിയം കാണപ്പെടുക. ദെൻ സ്മൂത്ത് മസിലാണ് അവസാനമായിട്ടുള്ളത്. അപ്പോൾ സ്ക്വാമസ് എപ്പിത്തീലിയത്തിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൽവിയോളയുടെ വാളിലൊക്കെയാണ് സ്ക്വാമസ് എപ്പിത്തീലിയം കാണപ്പെടുക. അത് ഡിഫ്യൂഷൻ ഓഫ് ഗ്യാസ് ആണ് അതിൻ്റെ ഫംഗ്ഷൻ എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതുപോലെ സ്മൂത്ത് മസിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഹോളോ ഓർഗൻ, ബ്ലഡ് വെസൽസ് പോലെയുള്ള, അതുപോലെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ പോലെയൊക്കെയുള്ള ഇൻറ്റേർണൽ ആയിട്ടുള്ള ഹോളോ ഓർഗൻസിൻ്റെ വാളിലാണ് സ്മൂത്ത് മസിൽസ് കാണപ്പെടുക എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യനുകൾ കാണുമ്പോൾ അതിൻ്റെ ആൻസർ നമ്മുടെ നോട്ട്സിലൊക്കെ ഏത് ഭാഗത്താണ് അതിൻ്റെ ആൻസർ വരുന്നത് എന്ന് നോക്കുകയും ആ ഭാഗം കൃത്യമായി പഠിക്കുകയും ചെയ്യുക. അപ്പോൾ ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ടിഷ്യൂസുമായി ബന്ധപ്പെട്ട് വരിക എന്ന് നമ്മുടെ ഈ ചോദ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇത്രയും നേരം നമ്മൾ ഈ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് സെക്ഷനായിട്ടുള്ള ടിഷ്യൂസും സെൽ ജംഗ്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ഇനി ഈ ചാപ്റ്ററിലെ ഒരു സെക്കൻഡ് ടോപ്പിക്കാണ് കോക്രോച്ചുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മോർഫോളജിയും അനാട്ടമിയും. നമുക്കറിയാം അതിനകത്ത് മോർഫോളജിക്കകത്ത് മൗത്ത് പാർട്സും അനാട്ടമിക്കകത്ത് ഡൈജസ്റ്റീവ് സിസ്റ്റവും നെർവസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഫോക്കസ് തിയറിക്കകത്ത് കൂടുതൽ ഊന്നി പഠിക്കേണ്ടത്. അതിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് വരാവുന്ന ചോദ്യങ്ങൾ എല്ലാം കൂടെ ചേർത്ത് വരുന്ന ഒറ്റ ചോദ്യമാക്കിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം ഓഫ് കോക്രോച്ച് അല്ലെങ്കിൽ എലമെൻ്ററി കനാൽ ഓഫ് കോക്രോച്ച് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്നുകൊണ്ട് ഒന്നാമതായിട്ട് നമുക്കറിയാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അതിൻ്റെ എലമെൻ്ററി കനാലിൻ്റെ ഫിഗർ കൊടുത്തപ്പോണ്ട് ആ എലമെൻ്ററി കനാലിൻ്റെ ഫിഗർ അതേപോലെ പരീക്ഷയ്ക്ക് തരികയും എന്നിട്ട് അതിനകത്ത് പാർട്ടുകൾ ലേബൽ ചെയ്യാൻ വേണ്ടി ചോദിക്കാം. നമുക്കറിയാം എലമെൻ്ററി കനാലിനെ ഫോർഗട്ട്, മിഡ്ഗട്ട്, ഹൈൻഗട്ട് മൂന്നായി തിരിക്കാം. മൗത്ത്, ഫാരിങ്സ്, ഈസോഫാഗസ്, ക്രോപ്പ്, ഗിസാഡ്, അതുപോലെ തന്നെ ഹെപ്പാറ്റിക് CK എന്ന് പറയുന്ന അത്രയും ഭാഗങ്ങൾ വരുന്നതാണെന്ത് ഫോർഗട്ടിനകത്ത് വരിക. ശരിക്കും ഹെപ്പാറ്റിക് CK എന്ന് പറഞ്ഞാൽ ഫോർഗട്ടിനെയും മിഡ്ഗട്ടിനെയും കൂടെ ജോയിൻ ചെയ്യുന്ന ഭാഗത്താണ് ഹെപ്പാറ്റിക് CK ഉള്ളത്. ഹെപ്പാറ്റിക് CK കഴിഞ്ഞാൽ പിന്നെ അത് മിഡ്ഗട്ടാണ്. മിഡ്ഗട്ടിനെയാണ് മീസെൻഡറോൺ എന്നും വിളിക്കാറുണ്ട്. ദെൻ മിഡ്ഗട്ട് അവസാനിക്കുന്ന ഭാഗം, അതായത് ഹൈൻഗട്ടും മിഡ്ഗട്ടും കൂടെ ചേരുന്ന ഭാഗത്ത് വീണ്ടും കുറേ ചെറിയ ട്യൂബുകളാണ്. അതിനെയാണ് മാൽഫീജിയൻ ട്യൂബ്യൂൾ എന്ന് വിളിക്കുക. ഈ മാൽഫീജിയൻ ട്യൂബ്യൂൾ കഴിഞ്ഞാൽ പിന്നുള്ളത് ഹൈൻഗട്ടാണ്. ഹൈൻഗട്ടിനെ കോളോൺ, ഇലിയം, റെക്റ്റം അങ്ങനെ മൂന്നായിട്ട് എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്യാം. ഏറ്റവും അവസാനമായിട്ട് ഏനസ് എന്ന് പറയുന്ന ഓപ്പണിംഗ് ആണ്. അപ്പോൾ ആ പടം നിങ്ങൾ കൃത്യമായി പഠിച്ചു വെച്ചേക്കണം. ആ പടം തന്നിട്ട് ലേബൽ ചെയ്യാൻ ചോദിക്കാം. അവിടെ ഏറ്റവും കൂടുതലായിട്ട് ലേബൽ ചെയ്യാൻ ചോദിക്കാൻ സാധ്യതയുള്ളതും അല്ലെങ്കിൽ അതിനകത്ത് റൈറ്റ് ദ ഫംഗ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുള്ള ടേമുകളാണ് 1 ക്രോപ്പ്, 2 ഗിസാഡ്, 3 ഹെപ്പാറ്റിക് CK, 4 മാൽഫീജിയൻ ട്യൂബ്യൂൾ. ക്രോപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്റ്റോറിങ് ദ ഫുഡ്, ആഹാരത്തെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു സ്റ്റോർ ഹൗസ് ആണെന്ത് ക്രോപ്പ് എന്ന് പറയുന്നത്. 2 ഗിസാഡ് എന്ന് പറയുമ്പോൾ ഗിസാഡിനെ പ്രോ വെൻട്രിക്കുലസ് എന്നും ഗിസാഡിനെ വിളിക്കാറുണ്ട്. ആഹാരത്തെ ഗ്രൈൻഡ് ചെയ്യാൻ അനുകൂലമായിട്ടുള്ള സംവിധാനങ്ങളുള്ള ഭാഗമാണ് ഗിസാഡ്. അപ്പോൾ ഗിസാഡിൻ്റെ ഫംഗ്ഷൻ ഗ്രൈൻഡിങ് ദ ഫുഡാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ ഹെപ്പാറ്റിക് CK നമ്മൾ ഗ്യാസ്ട്രിക് CK എന്നും ഹെപ്പാറ്റിക് CK വിളിക്കാറുണ്ട്. ഡൈജസ്റ്റീവ് ജ്യൂസിനെ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഹെപ്പാറ്റിക് CKയുടെ ഫംഗ്ഷൻ, സെക്രീറ്റ് ഡൈജസ്റ്റീവ് ജ്യൂസസ്. അതുപോലെ മാൽഫീജിയൻ ട്യൂബ്യൂൾ നമുക്ക് വളരെ ഫെമിലിയർ ആണ്. എക്സ്ക്രീറ്ററി ഓർഗനാണ്, റിമൂവ് ദ എക്സ്ക്രീറ്ററി വേസ്റ്റ് ഫ്രം ദ ബോഡിയിൽ നിന്നും എക്സ്ക്രീറ്ററി പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ വേസ്റ്റുകളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഓർഗനാണെന്ത് മാൽഫീജിയൻ ട്യൂബ്യൂൾ. അപ്പോൾ ക്രോപ്പ് സ്റ്റോറിങ് ദ ഫുഡ്, ഗിസാഡ് ഗ്രൈൻഡിങ് ദ ഫുഡ്, ഹെപ്പാറ്റിക് CK ഓർ ഗ്യാസ്ട്രിക് CK സെക്രീറ്റ് ഡൈജസ്റ്റീവ് ജ്യൂസസ്, മാൽഫീജിയൻ ട്യൂബ്യൂൾ എക്സ്ക്രീഷൻ. അപ്പോൾ ഈ 4 ടേമുകൾ അതിൻ്റെ എലമെൻ്ററി കനാലുമായി ബന്ധപ്പെട്ട് ലേബൽ ചെയ്യാൻ ചോദിക്കാം. അതുപോലെ പരീക്ഷയ്ക്ക് അതിൻ്റെ ഫംഗ്ഷൻ എഴുതാനും ചോദിക്കാം. അതുകൊണ്ട് ആ എലമെൻ്ററി കനാലിൻ്റെ ഫിഗർ മൊത്തം പഠിച്ചു വെക്കുകയും ഈ പാർട്ടുകൾ ലേബൽ ചെയ്യാൻ അറിഞ്ഞിരിക്കുകയും അതിൻ്റെ ഫംഗ്ഷൻസ് അറിഞ്ഞിരിക്കുകയും ചെയ്യുക. ഇതേപോലെ കോക്രോച്ചുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് മൗത്ത് പാർട്സുമായി ബന്ധപ്പെട്ടും നമ്മൾ പഠിച്ച നമ്മുടെ ഡീറ്റെയിൽഡ് ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ ആ മൗത്ത് പാർട്സിൻ്റെ ഫിഗർ ടെക്സ്റ്റ് ബുക്കിനകത്തും ആ ഫിഗർ മൗത്ത് പാർട്സിൻ്റെ ഉണ്ട്. അപ്പോൾ ആ ഫിഗർ കൃത്യമായിട്ട് നോക്കി വെക്കുക. എന്നിട്ട് ആ മൗത്ത് പാർട്സിൻ്റെ പാർട്ടുകൾ നമ്മൾ പറഞ്ഞ ലേബ്രം എന്ന് പറയുന്ന അപ്പർ പാർട്ട് ലേബ്രം, ലോവർ പാർട്ട് ലേബിയം. അപ്പർ പാർട്ട് ലേബ്രത്തെ അപ്പർ ലിപ്പ് എന്നും
ലേബിയത്തെ ലോവർ ലിപ്പ് എന്ന് പറയും. നടുക്കുള്ളത് ഹൈപ്പോഫാരിങ്സ് ആണ്, അതിനെ ടങ്ങായിട്ടാണ് കൺസിഡർ ചെയ്യുക. അതുപോലെ രണ്ട് സൈഡിലായിട്ട് വരുന്ന എ പെയർ ഓഫ് മാൻഡിബിൾ, ആഹാരത്തെ ഗ്രൈൻഡ് ചെയ്യുന്നതാണ് മാൻഡിബിൾ. അതുപോലെ പെയർ ഓഫ് മാക്സിലെ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ആ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ഫിഗർ അതേപോലെ പഠിച്ച് നോക്കി വെക്കണം. പരീക്ഷയ്ക്ക് അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ട് ഈ ലേബ്രവും ലേബിയവും ഹൈപ്പോഫാരിങ്സും ഒക്കെ ലേബൽ ചെയ്യാൻ ചോദിക്കാം. അതുപോലെ അപ്പർ ലിപ്പ് ഏതാണ്, ലോവർ ലിപ്പ് ഏതാണ്, ടങ് ഏതാണ് എന്നൊക്കെ പ്രത്യേകം ചോദിക്കാം. അതുപോലെ തന്നെ ഓട് വണ്ണായിട്ടും ഗിവ് റീസൺ ഒക്കെ പറഞ്ഞ് ചോദിക്കാവുന്ന ടേമുകളാണ് ഈ പറഞ്ഞ ഇത്രയും ടേമുകൾ. അപ്പോൾ മൗത്ത് പാർട്സുമായി ബന്ധപ്പെട്ട പടം നിങ്ങൾ നോക്കി വെക്കണം. അതിനകത്തുള്ള അതിനകത്ത് ടേമുകൾ മനസ്സിലാക്കി വെക്കണം. ആ ഓരോ ടേമുകളും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി വെക്കണം. പരീക്ഷയ്ക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ മൗത്ത് പാർട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മിക്കവാറും വരാൻ സാധ്യതയുള്ളതാണ്. ഇവിടെ നമ്മൾ ലേബ്രം, ഇതാണ് അപ്പർ ലിപ്പ്, ലേബിയമാണ് ലോവർ ലിപ്പ്, ഹൈപ്പോഫാരിക്സ് ആണ് ടങ്. അത് മൂന്നും അതിനെ എന്തായിട്ട് ആക്ട് ചെയ്യുന്നു എന്നുകൂടി പ്രത്യേകമായിട്ട് എന്ത് ചെയ്യണം, ഓർത്ത് വെക്കണം. ഇതിനടുത്തൊരു ചോദ്യം ഇതാണ്, കറക്റ്റ്ലി മാച്ചിങ് പെയർ തന്നേക്കുന്ന കുറച്ച് വേർഡുകളുണ്ട്. ആ വേർഡുകളിൽ നിന്നും മാച്ച് ചെയ്യാൻ കഴിയുന്ന പെയറുകൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒമാറ്റിഡിയ ഉണ്ട്, നമുക്കറിയാം കോക്രോച്ചിൻ്റെ കണ്ണ് കോമ്പൗണ്ട് ഐ, ഒമാറ്റിഡിയ എന്ന് പറയുന്നത്. ഹെപ്പാറ്റിക് CK, കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞ ഗ്യാസ്ട്രിക് CK എന്ന് പറയുന്ന ഭാഗം. ജനൈറ്റൽ പൗച്ച്, അത് റീപ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. സെൻസ് ഓർഗൻ, എക്സ്ക്രീറ്ററി ഓർഗൻ, ഡൈജസ്റ്റീവ് ഗ്ലാൻഡ്, അപ്പർ ലിപ്പ്. ഏതൊക്കെ തമ്മിലാണ് പരസ്പരം മാച്ച് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഒന്നാമതായിട്ട് ഒമാറ്റിഡിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കണ്ണുകളാണ്. അപ്പോൾ കണ്ണുകൾ എന്ന് പറയുമ്പോൾ അതുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്ന എന്താണ്, ഒമാറ്റിഡിയയെ നമുക്കൊരിക്കലും ഹെപ്പാറ്റിക് CKയുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റത്തില്ല. ജനൈറ്റൽ പൗച്ചുമായി കഴിയില്ല. സെൻസ് ഓർഗൻ, ഒമാറ്റിഡിയ എന്ന് പറഞ്ഞാൽ കണ്ണുകളാണ്, അപ്പോൾ അത് അതിൻ്റെ സെൻസ് ഓർഗൻ കൂടിയാണ്. അപ്പോൾ ഒമാറ്റിഡിയയെ നമുക്ക് സെൻസ് ഓർഗനുമായിട്ട് എന്ത് ചെയ്യാം, മാച്ച് ചെയ്യാം. അപ്പോൾ ഇതൊരു മാച്ചിങ് പെയറാണ്, എടുത്തെഴുതുക. ഇനി രണ്ട് മാച്ചിങ് പെയർ കണ്ടെത്തണമെന്നാണ്. അതിന് അടുത്തതിലേക്ക് പോകാം. ഹെപ്പാറ്റിക് CK, അതിനെ മാച്ച് ചെയ്യാൻ പറ്റുന്നത് ആരുമായിട്ടാണ്, ജനൈറ്റൽ പൗച്ചുമായിട്ട് കഴിയില്ല, ഇത് ഓൾറെഡി പോയതാണ്. എക്സ്ക്രീറ്ററി ഓർഗനുമായിട്ട് കഴിയില്ല, ഇവിടെ മാൽഫീജിയൻ ട്യൂബ്യൂൾ ആയിരുന്നെങ്കിൽ നമുക്ക് എക്സ്ക്രീറ്ററി ഓർഗനുമായിട്ട് മാച്ച് ചെയ്യാമായിരുന്നു. ഡൈജസ്റ്റീവ് ഗ്ലാൻഡ്, ആലോചിച്ച് നോക്കുക. ഹെപ്പാറ്റിക് CK എന്ന് പറഞ്ഞാൽ ഡൈജസ്റ്റീവ് ജ്യൂസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പാർട്ടാണ്. അപ്പോൾ അതെന്താണ്, ഡൈജസ്റ്റീവ് ഗ്ലാൻഡ് ആണ്. അപ്പോൾ ഹെപ്പാറ്റിക് CKയെ ഡൈജസ്റ്റീവ് ഗ്ലാൻഡുമായിട്ട് മാച്ച് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ട് മാച്ചിങ് പേര് കിട്ടിയല്ലോ. ഒമാറ്റിഡിയ സെൻസ് ഓർഗനുമായിട്ട് മാച്ച് ചെയ്യാം, ഹെപ്പാറ്റിക് CK ഡൈജസ്റ്റീവ് ഗ്ലാൻഡുമായിട്ട് മാച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇവിടെ വരുമെന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കോക്രോച്ചിൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം പോലെ തന്നെ നെർവസ് സിസ്റ്റവും പരീക്ഷയ്ക്ക് ഫോക്കസ് ഏരിയയ്ക്കകത്ത് ഊന്നൽ കൊടുത്ത് പഠിക്കണമെന്ന് പറഞ്ഞു. ആ നെർവസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് നമ്മൾ പറഞ്ഞ ഒമാറ്റിഡിയ എന്ന സെൻസ് ഓർഗനൊക്കെ. കാരണം സെൻസ് ഓർഗനൊക്കെ നെർവസ് സിസ്റ്റത്തിൻ്റെ പാർട്ടായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ആ നെർവസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു ചോദ്യമാണ്, ഇഫ് ദ ഹെഡ് ഓഫ് എ കോക്രോച്ച് ഈസ് കട്ട് ഓഫ്, ഒരു കോക്രോച്ചിൻ്റെ ഹെഡ് കട്ട് ചെയ്ത് കളഞ്ഞാലും ഇറ്റ് വിൽ ബി എലൈവ് ഫോർ ആസ് ലോങ് ആസ് 1 വീക്ക്, അത് ഒരാഴ്ചയോളം എന്ത് ചെയ്യും, ജീവൻ നിലനിർത്താനുള്ള കഴിവ് അതിനുണ്ട്. എന്താണ് റീസൺ എന്ന് എഴുതണമെന്നാണ് ചോദ്യം. അപ്പോൾ കോക്രോച്ചിൻ്റെ ഹെഡ് കട്ട് ചെയ്ത് കളഞ്ഞാലും, സാധാരണ നമുക്കറിയാം ഒരു ആനിമലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടാണ് അതിൻ്റെ ഹെഡ് എന്ന് പറയുക. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ അതോടുകൂടി ആ ആനിമൽ മരണപ്പെട്ടു പോകും. പക്ഷേ ഇവിടെ കോക്രോച്ചിൻ്റെ കേസിൽ അതിൻ്റെ ഹെഡ് കട്ട് ചെയ്ത് കളഞ്ഞാലും അതിന് ഒരാഴ്ച വരെ സമയം ജീവിച്ചിരിക്കാനുള്ള ഒരു കഴിവുണ്ട്. എന്താണ് റീസൺ എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ നമ്മൾ നെർവസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു പോയതാണ്. കോക്രോച്ചിൻ്റെ ഹെഡിൽ അതിൻ്റെ നെർവസ് സിസ്റ്റത്തിൻ്റെ ഒരു ചെറിയ ബിറ്റ്, ഒരു ചെറിയ പാർട്ട് മാത്രമേ ഹെഡിൽ ഉൾക്കൊള്ളുന്നു. ദ മേജർ പാർട്ട് ഓഫ് ദ നെർവസ് സിസ്റ്റം ലൊക്കേറ്റഡ് ഇൻ ദ വെൻട്രൽ ബെല്ലി പാർട്ട്. വെൻട്രൽ ബെല്ലി പാർട്ട് എന്ന് വെച്ചാൽ താഴ്ഭാഗത്ത്, അതിൻ്റെ വെൻട്രൽ ഭാഗത്ത്, അതിൻ്റെ വയറുഭാഗമൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അബ്ഡമൻ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് മെജോറിറ്റി നെർവസ് സിസ്റ്റത്തിൻ്റെ പാർട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിന് ഹെഡിൽ നെർവസ് സിസ്റ്റത്തിൻ്റെ ഒരു ചെറിയ പാർട്ട് മാത്രമേ ഉൾക്കൊള്ളുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഹെഡ് കട്ട് ചെയ്ത് കളഞ്ഞാലും ഒരാഴ്ച വരെ അതിൻ്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് പോകാനുള്ളൊരു കഴിവാർക്കുണ്ട്, ഈ കോക്രോച്ചിനുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ഓർത്ത് വെച്ചേക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഹെഡിൽ നെർവസ് സിസ്റ്റത്തിൻ്റെ ഒരു ചെറിയ പാർട്ട് മാത്രമേ ഉള്ളൂ, മേജർ പാർട്ടും ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് എവിടെയാണ്, അതിൻ്റെ വെൻട്രൽ ബെല്ലി പാർട്ടെന്നോ അല്ലെങ്കിൽ അബ്ഡോമിനൽ പാർട്ടിലാണ്. അതുകൊണ്ടാണ് അതിന് ഹെഡ് കട്ട് ചെയ്ത് കളഞ്ഞാലും ഒരാഴ്ച വരെയൊക്കെ അതിന് സർവൈവ് ചെയ്യാൻ കഴിയുന്നത്. അടുത്തത് കോക്രോച്ചിൻ്റെ സെൻസ് ഓർഗനുമായി ബന്ധപ്പെട്ട് തന്നെ വരാവുന്നതാണ് ഒമാറ്റിഡിയ. ഓൾറെഡി പറഞ്ഞുപോയി, അതാണ് കോമ്പൗണ്ട് ഐ ആണ്, മൊസൈക്ക് വിഷൻ. ഒമാറ്റിഡിയ, കോമ്പൗണ്ട് ഐ, മൊസൈക്ക് വിഷൻ എന്നൊക്കെ പറയുന്നത് കോക്രോച്ചിൻ്റെ കണ്ണുമായി ബന്ധപ്പെട്ട കുറച്ച് വേർഡുകളാണ്. അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാം. കോക്രോച്ചിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത 2000 ഏതാണ്ട് 2000-ഓളം ഹെക്സഗണലായിട്ടുള്ള ലെൻസുകൾ
ഓരോ കണ്ണിലും ഉണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ലെൻസുകൾ ചേർന്ന് വരുന്നതാണ് അതിൻ്റെ ഓരോ കണ്ണും. അതുകൊണ്ടാണ് അതിനെ കോമ്പൗണ്ട് ഐ അതുപോലെ ഒമാറ്റിഡിയ എന്ന് വിളിക്കുന്നത്. ഈ ഒമാറ്റിഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള അതിൻ്റെ കാഴ്ചയുടെ പ്രത്യേകത അതിന് സെൻസിറ്റിവിറ്റി കൂടുതലായിരിക്കും, റെസൊല്യൂഷൻ കുറവായിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോയിരുന്നു. അപ്പം ആ ടൈപ്പ് ഓഫ് വിഷനെ വിളിക്കുന്ന പേരാണെന്ത്? മൊസൈക്ക് വിഷൻ എന്ന് വിളിക്കുന്നു. കോക്രോച്ചിൻ്റെ വിഷനെ അറിയപ്പെടുന്ന പേരാണ് മൊസൈക്ക് വിഷൻ. ഒമാറ്റിഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള വിഷനാണ്. ആയിരക്കണക്കിന് ലെൻസുകൾ ഉള്ളതുകൊണ്ട് ഒരു വസ്തുവിനെ കോക്രോച്ച് നോക്കിയാൽ ആ വസ്തുവിൻ്റെ ആയിരക്കണക്കിന് ഇമേജുകൾ അതിൻ്റെ കണ്ണിൽ ഫോം ചെയ്യും. ആ ആയിരക്കണക്കിന് ഇമേജുകളെ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ആ വസ്തുവിനെ ആ കോക്രോച്ച് കാണുക. ആ വിഷനെ വിളിക്കുന്ന പേരാണ് മൊസൈക്ക് വിഷൻ. അതിൻ്റെ പ്രത്യേകതയാണ് സെൻസിറ്റിവിറ്റി കൂടുതലായിരിക്കും, റെസൊല്യൂഷൻ കുറവായിരിക്കും എന്ന് പറയുന്നത്. നമ്മൾ ആ പഠിച്ചു പോയ ടോപ്പിക്കിൽ പറഞ്ഞതാണ്. മൊസൈക്ക് വിഷനുമായി ബന്ധപ്പെട്ട്, ഒമാറ്റിഡിയയുമായി ബന്ധപ്പെട്ട്, കോമ്പൗണ്ട് ഐയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അടുത്തൊരു ചോദ്യമാണ്. ഏരിയോളാർ ടിഷ്യൂ, ബ്ലഡ്, ന്യൂറോൺ, ടെൻഡൻ 4 ടേമുകൾ തന്നപ്പോൾ ഉണ്ട്. ആ ചോദ്യം കേൾക്കുമ്പോഴേ നമുക്കറിയാം റൈറ്റ് ദ ഓഡ് വൺ ആൻഡ് ഗിവ് റീസൺ. തന്നിരിക്കുന്നതിൽ നിന്നും ഒറ്റയായത് ഏതെന്ന് കണ്ടെത്തുക, അതിന് റീസൺ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളുടെ പ്രത്യേകത ഒറ്റയായത് കണ്ടുപിടിച്ചാൽ മാത്രം പോരാ. പലരും അങ്ങനെ ഓഡ് വൺ മാത്രം എഴുതിയിട്ട് പോകുന്നൊരു പ്രവണതയുണ്ട്. ഓഡ് വൺ മാത്രം എഴുതിയിട്ട് പോയാൽ പോരാ, അതിന് റീസൺ കൂടി എഴുതിയാൽ മാത്രമേ പൂർണ്ണമായി മാർക്ക് ലഭിക്കത്തുള്ളൂ. ഇവിടെ ഏരിയോളാർ ടിഷ്യൂ, ബ്ലഡ്, ന്യൂറോൺ, ടെൻഡൻ ഈ ചോദ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും ഇതിനകത്ത് ഓഡ് വണ്ണായിട്ട് എടുക്കാൻ പറ്റുന്ന എന്തിനെയാണ്? ന്യൂറോണിനെയാണ് ഓഡ് വണ്ണായിട്ട് കണക്കാക്കാൻ പറ്റുക. കാരണം ന്യൂറോണ് നെർവസ് ടിഷ്യൂവിൽ വരുന്നതാണ്. ബാക്കിയെല്ലാം ഏരിയോളാർ ടിഷ്യൂ ആണെങ്കിലും ബ്ലഡ് ആണെങ്കിലും ടെൻഡൻ ആണെങ്കിലും ഒക്കെ കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ പാർട്ടാണ്. അപ്പോൾ ആൻസർ എഴുതുമ്പോൾ ഓഡ് വൺ ന്യൂറോൺ എടുത്തെഴുതുക, അതേസ് ആർ ദ പാർട്ട് ഓഫ് കണക്റ്റീവ് ടിഷ്യൂ എന്നുകൂടി എഴുതിയാൽ മാത്രമേ ആൻസർ പൂർണ്ണമാകത്തുള്ളൂ. അതേപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതിന് സിമിലറായിട്ട് വരുന്നൊരു ചോദ്യമാണ്. ഹൈപ്പോഫാരിങ്സ്, മാൽഫീജിയൻ ട്യൂബ്യൂൾസ്, മാക്സിലെ, ലേബ്രം കോക്രോച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം ഹൈപ്പോഫാരിങ്സും മാക്സിലയും ലേബ്രവും ഒക്കെ കോക്രോച്ചിൻ്റെ മൗത്ത് പാർട്സിൽ പെടുന്നതാണ്. മാൽഫീജിയൻ ട്യൂബ്യൂള് ആ മൗത്ത് പാർട്സിൽ പെടുന്നതല്ല, അത് എക്സ്ക്രീറ്ററി ഓർഗനാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓഡ് വണ്ണായിട്ട് നമുക്ക് മാൽഫീജിയൻ ട്യൂബ്യൂളിനെയാണ് ആൻസറായിട്ട് പറയാൻ കഴിയുക. അപ്പോൾ മാൽഫീജിയൻ ട്യൂബ്യൂളാണ് ഓഡ് വൺ എന്ന് മാത്രം എഴുതിയാൽ പോരാ, അതേസ് ആർ ദ പാർട്ട് ഓഫ് മൗത്ത് പാർട്സ് എന്ന് കൂടി എഴുതുമ്പോഴാണ് ആൻസർ പൂർണ്ണമാവുക. യെസ്, അടുത്തൊരു ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഇത് ഫോക്കസ് തിയറിക്കകത്ത് ഊന്നി പറയുന്ന ടോപ്പിക്കല്ല, പക്ഷേ എങ്കിലും ഫോക്കസ് തിയറിക്ക് പുറത്തുള്ളതാണെങ്കിൽ കൂടി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പറയുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽ കോക്രോച്ചസ് ക്യാൻ ബി ഐഡൻറ്റിഫൈഡ്. അതായത് ഒരു കോക്രോച്ചിൻ്റെ മെയിലിനെയും ഫീമെയിലിനെയും നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. നമുക്കറിയാം നമ്മൾ ആനിമൽ കിങ്ഡം എന്ന ചാപ്റ്റർ പഠിച്ചതാണ്. അങ്ങനെ മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരു ഓർഗാനിസത്തിൽ തന്നെ മെയിലും ഫീമെയിലും ഉൾപ്പെടുന്നതാണ് നമ്മൾ ഹെർമാഫ്രോഡൈറ്റ് എന്നൊക്കെ വിളിച്ചത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കോക്രോച്ചിൻ്റെ കേസിൽ നമുക്ക് മെയിലിനെയും ഫീമെയിലിനെയും വ്യക്തമായിട്ട് എന്ത് ചെയ്യാൻ കഴിയും, തിരിച്ചറിയാൻ കഴിയും. അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. എന്നിട്ട് ചോദ്യം ഇതാണ്, നെയിം ദിസ് ഫിനോമിനൻ. ഇങ്ങനെ മെയിലിനെയും ഫീമെയിലിനെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേരെന്ത് എന്നൊരു ചോദ്യം ടെക്സ്റ്റ് ബുക്കിലൊന്നും പ്രത്യേകിച്ച് അത് മെൻഷൻ ചെയ്ത് പോകുന്നതല്ല. പക്ഷെ എങ്കിൽ പോലും മുൻ വർഷങ്ങളിൽ ചോദ്യത്തിൽ ആ ഒരു ചോദ്യം വന്നപ്പോൾ ഉണ്ടതുകൊണ്ട് അത് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആണിനെയും പെണ്ണിനെയും വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന ക്യാരക്ടേഴ്സ് ഉള്ള, ഒറ്റ നോട്ടത്തിൽ നമുക്ക് മെയിലിനെയും ഫീമെയിലിനെയും തിരിച്ചറിയാൻ കഴിയുന്ന ആ പ്രതിഭാസം, ആ ഫിനോമിനെ വിളിക്കുന്ന പേരാണ് സെക്ഷൽ ഡൈമോർഫിസം എന്ന് വിളിക്കും. സെക്ഷൽ ഡൈമോർഫിസം. അപ്പോൾ ഈ ഒരു ടേം കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കണം. സെക്ഷൽ ഡൈമോർഫിസം ഒരുവിധം അങ്ങനെ ആരും നോട്ട്സിലൊന്നും പറഞ്ഞു പോകുന്നൊരു വാക്കല്ല സെക്ഷൽ ഡൈമോർഫിസം, അതുകൊണ്ട് അത് ഓർത്ത് വെച്ചേക്കുക. അതിനോടൊപ്പം തന്നെ ചോദിച്ചേക്കാണ് ഗീവ് വൺ എക്സ്റ്റേണൽ ഡിഫറൻസ് ബിറ്റ്വീൻ മെയിൽ ആൻഡ് ഫീമെയിൽ കോക്രോച്ച്. ആൺ പെൺ കോക്രോച്ചുകൾ തമ്മിലുള്ള ഏതെങ്കിലും ഒരു ഡിഫറൻസ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. നമുക്കറിയാവുന്ന ഒരുപാട് ഡിഫറൻസുകളുണ്ട്. നമുക്കറിയാം മെയിൽ കോക്രോച്ച് ആകുമ്പോൾ ലാർജ് സൈസ് ആയിരിക്കും, ഫീമെയിൽ കോക്രോച്ച് ആകുമ്പോൾ സ്മാൾ സൈസ് ആയിരിക്കും. മെയിൽ കോക്രോച്ചിൻ്റെ അബ്ഡമൻ നാരോ അബ്ഡമൻ ആയിരിക്കും, എന്നാൽ ഫീമെയിൽ കോക്രോച്ചിൻ്റെത് അത്യാവശ്യം ബ്രോഡ് അബ്ഡമൻ ആയിരിക്കും. അതുപോലെ മെയിൽ കോക്രോച്ചിൻ്റെ കേസിലേക്ക് വരുമ്പോൾ അവർക്ക് ഏനൽ സ്റ്റൈല് പ്രസൻ്റ് ആയിരിക്കും, ഫീമെയിൽ കോക്രോച്ചിലേക്ക് വരുമ്പോൾ ഏനൽ സ്റ്റൈല് ആബ്സെൻ്റ് ആയിരിക്കും. ഇങ്ങനെയുള്ള കുറേ വ്യത്യാസങ്ങൾ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് ആ രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് എഴുതാൻ പറ്റണം. ഓക്കെ, നമ്മൾ അവസാനമായിട്ടുള്ളൊരു ചോദ്യമാണ്. സെൻസ് ഓർഗനുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് കോക്രോച്ചിൻ്റെ സെൻസ് ഓർഗൻ നെർവസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ളതായതുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കോക്രോച്ചിൻ്റെ സെൻസ് ഓർഗൻസ് ആണ് ഒമാറ്റിഡിയ, എ പെയർ ഓഫ് ആൻറ്റനെ, നമുക്കറിയാം ഏറ്റവും ഫ്രണ്ടിലായിട്ടുള്ള ആൻറ്റനെ, അതുപോലെ മാക്സിലറി പാൽപ്പ്, മാക്സില മാൻഡിബിൾ പഠിച്ചാണ്, മാക്സിലറി പാൽപ്പ്, ലേബിയൽ പാൽപ്പ്, ഏനൽ സിറൈ, ഇത്രയും കാര്യങ്ങൾ കോക്രോച്ചിൻ്റെ സെൻസ് ഓർഗനാണ്.
ഈ സെൻസ് ഓർഗൻസ് ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാനൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല. പക്ഷേ എങ്കിൽ പോലും ഏതെങ്കിലും രീതിയിൽ ഓഡ് വൺ ആൻഡ് ഗിവ് റീസൺ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഈ സെൻസ് ഓർഗൻസ് ഇത്രയും ഏതൊക്കെയാണെന്ന് ഓർത്തു വെച്ചേക്കുക. അതിൽ തന്നെ ഒമാറ്റിഡിയയുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ വരാൻ സാധ്യത കൂടുതലുള്ളത്. നമ്മൾ കോമ്പൗണ്ട് ഐ എന്നും മൊസൈക്ക് വിഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒമാറ്റിഡിയെ കൂടുതൽ സ്പെസിഫൈ ചെയ്ത് പഠിക്കുക. ബാക്കിയുള്ള സെൻസ് ഓർഗൻസ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽ എന്ന ചാപ്റ്ററിൽ നിന്ന് പരീക്ഷയ്ക്ക് വരുന്ന ഏതാണ്ട് എല്ലാ ചോദ്യങ്ങളും നമ്മളിവിടെ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ക്വസ്റ്റ്യനുകളെ ബേസ് ചെയ്തുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ്റെ മുഴുവൻ ആൻസറും പഠിച്ചുകൊണ്ട് പോയാൽ തന്നെ ഈ ചാപ്റ്ററിൽ നിന്നുള്ള മുഴുവൻ മാർക്കും നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ ഡീറ്റെയിൽഡ് ക്ലാസ് കാണുകയും ഈ ചോദ്യങ്ങൾ പരിചയപ്പെട്ടതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കുകയും ചെയ്താൽ ഈ സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽസ് എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് 100% മാർക്ക് ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇനിയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യുക, റിപ്പീറ്റഡ് ആയിട്ട് ആ ക്ലാസ് കേൾക്കുകയും അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുകയും, ഇതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുകയും ചെയ്യുക. ഓക്കെ.